6 പേര് എത്തിയുള്ളൂ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. നമോ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിതി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യ ദേശധാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ഇന്ന് അധ്യായം 17 ശ്രദ്ധാവിഭാഗങ്ങൾ. ശബ്ദം കേൾക്കുന്നില്ലേ? ഹരേ കൃഷ്ണ. കേൾക്കുന്നുണ്ട് മാതാജി. കേൾക്കുന്നുണ്ട് മാതാജി. ശ്രദ്ധാവിഭാഗങ്ങൾ. അപ്പോൾ 2 മുതൽ 7 വരെയുള്ള ശ്ലോകങ്ങളിൽ 3 രീതികളിൽ, അതായത് 3 ഗുണങ്ങളുടെ പ്രഭാവത്തിൽ ഒരാളുടെ വിശ്വാസവും ആരാധനയും എങ്ങനെയാണ് നിർണയിക്കപ്പെടുന്നത് എന്നും ഭഗവാൻ പറയുന്നു. 8 മുതൽ 10 വരെയുള്ള ശ്ലോകങ്ങളിൽ 3 ഗുണങ്ങളുടെ സ്വാധീനത്തിൽ നമ്മുടെ ഭക്ഷണ രീതികൾ, 11 മുതൽ 13 വരെ 3 വിധത്തിൽ യജ്ഞങ്ങൾ എങ്ങനെ ചെയ്യുന്നു, 14 മുതൽ 19 വരെ തപസ്, 20 മുതൽ 22 വരെ 3 ഗുണങ്ങളുടെ സ്വാധീനങ്ങളിൽ ചെയ്യപ്പെടുന്ന ദാനം, ഇവയെക്കുറിച്ചാണ് ഈ അധ്യായത്തിൽ പറയുന്നത്. അപ്പോൾ കഴിഞ്ഞ അധ്യായത്തിൽ, അതായത് ദേവാസുര വിഭാഗ യോഗത്തിൽ ഭഗവാൻ പറഞ്ഞു തന്നത് സാത്വിക, രാജസിക, താമസിക ഗുണങ്ങളുടെ പ്രഭാവത്തിൽ തന്നെ, സത്വഗുണത്തിന്റെ പ്രഭാവത്തിൽ ദൈവികമായ ഗുണങ്ങൾ വളർന്നു വരുന്നു. രാജസികവും താമസികവുമായിട്ടുള്ള ഗുണത്തിന്റെ പ്രഭാവത്തിലാണ് ഒരാളിൽ ആസുരിക സ്വഭാവം വളർന്നു വരുന്നത്. കാമം, ക്രോധം, ലോഭം, ഇവ 3മാണ് നമ്മളെ നരകത്തിലേക്ക് നയിക്കുന്ന കാര്യങ്ങൾ എന്ന് ഭഗവാൻ പറയുകയുണ്ടായി. അപ്പോൾ അതിൽ നിന്ന് രക്ഷപ്പെടാനായിട്ട് ഭഗവാൻ പറഞ്ഞു തന്നത് ശാസ്ത്രവിധികളെ അനുസരിച്ചുള്ള ജീവിത രീതി നമ്മൾ നയിക്കേണ്ടതാണ് എന്ന് ഭഗവാൻ പറയുന്നു. അപ്പോൾ ഈ അധ്യായത്തിൽ അർജുനന്റെ ചോദ്യം തന്നെ തുടക്കത്തിൽ എന്താണ്? അതിലൂടെയാണ് ഈ അധ്യായം ആരംഭിക്കുന്നത്. അർജുനൻ ചോദിക്കുന്നത്, ശാസ്ത്രവിധികളെയൊന്നും അനുസരിക്കുന്നില്ലെങ്കിലും ഏതോ ഒരു വിശ്വാസത്തെ മുൻനിർത്തിക്കൊണ്ട് ഒരാൾ ജീവിക്കുകയാണെങ്കിൽ അയാളുടെ വിശ്വാസം ഏത് ഗുണത്തിലാണ് പെടുന്നത്? കാരണം മനുഷ്യനായിട്ട് ജനിക്കുന്നതോടുകൂടി ഭഗവാൻ ഈ മനുഷ്യർക്ക് വേണ്ടിയിട്ട് എങ്ങനെ ശരിയായ ധാർമ്മികമായ രീതിയിൽ നമ്മൾ ജീവിക്കണം എന്ന് നമ്മളെ പഠിപ്പിക്കാനായിട്ട് ഭഗവാൻ ശാസ്ത്രങ്ങളും പ്രമാണങ്ങളും ആചാര്യന്മാരാൽ നമുക്ക് ഒരുപാട് പുണ്യകർമ്മങ്ങൾ ചെയ്തുകൊണ്ടുള്ള ജീവിത രീതിയും എല്ലാം പറഞ്ഞു തന്നിട്ടുണ്ട്. പക്ഷേ അതനുസരിക്കുന്നവരെ കഴിഞ്ഞ അധ്യായത്തിൽ ദൈവികമായ ഗുണങ്ങൾ ഉള്ളവരെന്ന് പറഞ്ഞു. അനുസരിക്കാത്തവരാണ് ആസുരിക സ്വഭാവമുള്ളവർ. പക്ഷെ ഇത് രണ്ടിലും പെടാത്ത കുറെ കൂട്ടരുണ്ട് എന്ന് അർജുനൻ പറയുകയാണ്. ശാസ്ത്രങ്ങളെ അനുസരിക്കുന്നുമില്ല, എന്നാൽ അസുര സ്വഭാവവുമല്ല. കാരണം അവർ ഒരു വിശ്വാസത്തെ, അവരുടേതായിട്ടുള്ള ഒരു വിശ്വാസം വളർത്തിയെടുത്ത് അതിന്റെ പ്രഭാവത്തിലാണ്, അല്ലെങ്കിൽ അതിന്റെ രീതിയിലാണ് അവരുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അപ്പോൾ അങ്ങനെയുള്ളവർ ഗുണങ്ങളുടെ പ്രഭാവത്താൽ തന്നെയാണ് ജീവിക്കുന്നത്. അപ്പോൾ ഏത് ഗുണത്തിലാണ് അവർ പെടുന്നത് എന്നാണ് അർജുനന്റെ ചോദ്യമായിട്ട് വരുന്നത്. അപ്പോൾ അർജുനൻ ഈ അധ്യായത്തിൽ ആ ചോദ്യത്തിലൂടെയാണ് ഈ അധ്യായം ആരംഭിക്കുന്നത്. കഴിഞ്ഞ അധ്യായത്തിന്റെ അവസാനത്തിൽ ഭഗവാൻ പറയുന്നു, ഒടുവിലേക്ക് യഹ ശാസ്ത്രവിധി മുത്സൃജ്യ വർത്തതേ കാമകാരതഃ ന സ സിദ്ധിമവാപ്നോതി ന സുഖം ന പരാംവിധി. അതായത് ശാസ്ത്രവിധികളെ അനുസരിക്കാതെ, ഈശ്വരന്റെ കൽപ്പനകൾ അനുസരിക്കാതെ സ്വന്തം ഇഷ്ടപ്രകാരം പ്രവർത്തിക്കുന്നവൻ പൂർണ്ണമായ സന്തോഷമോ
പരമമായ ലക്ഷ്യസ്ഥാനമോ നേടുന്നില്ല എന്ന് ഭഗവാൻ പറയുന്നു. അതുകൊണ്ട് മനുഷ്യരുടെ ഉന്നതമായ ലക്ഷ്യത്തെ അടിസ്ഥാനപ്പെടുത്തിയാണ് ശാസ്ത്ര നിർദ്ദേശങ്ങളെല്ലാം തന്നെ നമുക്ക് തന്നിട്ടുള്ളത് ഭഗവാൻ. അത് നമ്മൾ അനുസരിച്ചില്ലെങ്കിൽ നമ്മുടെ ജീവിതം അധോഗതിയായിരിക്കുന്നു. കാരണം ഒരു രാജ്യം തന്നെ കെട്ടിപ്പടുക്കുമ്പോൾ, ഒരു രാജ്യം മുന്നോട്ട് നീങ്ങുന്നത് ആ രാജ്യത്തിലെ ജനങ്ങൾ രാജ്യത്തിന്റെ നിയമങ്ങളെല്ലാം അനുസരിച്ച് ജീവിക്കുമ്പോഴാണ്. ഇല്ലെങ്കിൽ അരാജകത്വം വരുന്നു. നിയമങ്ങൾ അനുസരിക്കാതെ സ്വന്തം ഇഷ്ടപ്രകാരം ജനങ്ങൾ ജീവിക്കുമ്പോൾ ആ രാജ്യം അരാജകത്വത്തിലേക്കാണ് നീങ്ങുന്നത്. അതുപോലെ തന്നെ ഭഗവാന്റെ രാജ്യമായിട്ടുള്ള ഈ ഭൗതിക പ്രകൃതി നിലനിൽക്കുന്നത് ഭഗവാൻ തന്നിട്ടുള്ള ശാസ്ത്രങ്ങളും പ്രമാണങ്ങളും അതുപോലെ ആചാര്യന്മാരാൽ നിർദ്ദേശിക്കപ്പെട്ടിട്ടുള്ള ആ ശാസ്ത്രീയ ഗ്രന്ഥങ്ങളുടെ എല്ലാം അടിസ്ഥാനത്തിൽ ജനങ്ങൾ ജീവിക്കുമ്പോൾ മാത്രമാകുന്നു. അല്ല എന്നുണ്ടെങ്കിൽ ഇവിടെ ഭഗവാന്റെ ഇഷ്ടപ്രകാരം അല്ലെങ്കിൽ ഭഗവാനെ അനുസരിക്കാതെ ഭഗവാനെ ധിക്കരിച്ചുള്ള ഒരു ജീവിതമാണെങ്കിൽ ഈ ഭൗതിക പ്രകൃതി ആകപ്പാടെ ഒരു കൽമഷം നിറഞ്ഞിട്ടുള്ള ഒരു അരാജകത്വം, അധാർമികത നിറഞ്ഞിട്ടുള്ള ഒരു സ്ഥലമായിട്ട് മാറുന്നു. അതുകൊണ്ടാണ് അങ്ങനെയുള്ള ഒരു അവസ്ഥ വരാതിരിക്കാനും ജനങ്ങൾ ഭഗവാന്റെ നിർദ്ദേശപ്രകാരം സഞ്ചരിച്ച് പരിപൂർണതയിലേക്ക് എത്തുവാനും വേണ്ടിയിട്ട് ശാസ്ത്രങ്ങളെ ഭഗവാൻ തന്നിരിക്കുന്നത്. അപ്പോൾ അർജുനൻ ചോദിക്കുകയാണ്, അർജുന ഉവാച യേ ശാസ്ത്രവിധി മുത്സൃജ്യ യജന്തേ ശ്രദ്ധയാന്വിതാഃ തേഷാം നിഷ്ഠാതു കൃഷ്ണ സത്വമാഹോ രജസ്തമഃ. അർജുനൻ ചോദിക്കുന്നത്, വേദ തത്വങ്ങൾ പാലിക്കാതെ സ്വന്തം ഭാവനയിൽ ആരാധിക്കുന്നവരുടെ അവസ്ഥ എന്താണ്? അവർ നന്മയിലാണോ, അതായത് സത്വഗുണത്തിലാണോ, രജോ ഗുണത്തിലാണോ, അതോ അജ്ഞതയിൽ തമോ ഗുണത്തിലാണോ പ്രവർത്തിക്കുന്നത് എന്നാണ് അർജുനന്റെ ചോദ്യമായിട്ട് വരുന്നത്. അപ്പോൾ ശാസ്ത്രങ്ങളിൽ പരാമർശിക്കാത്ത നിയമങ്ങൾ വിശ്വാസത്തോടെ പിന്തുടരുന്നവരുടെ കാരണമാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ പ്രഭുപാദ പറയുന്നു, അത്തരം കെട്ടിച്ചമച്ച വിശ്വാസങ്ങളുടെ പ്രശ്നങ്ങൾ എന്തൊക്കെയാണ്? അത് ആഴം കുറഞ്ഞതാണ്. അതായത് ഭഗവാനാൽ നിർദ്ദേശിക്കപ്പെടാത്ത നമ്മുടേതായിട്ട് നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്ന ഓരോ വിശ്വാസങ്ങൾ അത് ക്ഷണികമാകുന്നു. കാരണം വിശ്വാസം എന്നുള്ളത് ക്ഷണികമാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഇപ്പോൾ ഈ മതങ്ങളെല്ലാം തന്നെ ഭഗവാൻ ഉണ്ടാക്കിയിട്ടുള്ളതല്ല, ജനങ്ങൾ ഉണ്ടാക്കിയിട്ടുള്ളതാണ് മതങ്ങൾ. എന്തിന്റെ പ്രകാരത്തിൽ? അവരവരുടെ വിശ്വാസത്തിനനുസരിച്ച്. ഇപ്പോൾ ഞാൻ ഇന്ന് ഒരു ക്രിസ്തുമതം വിശ്വസിക്കുന്ന ഒരാൾ, അയാളുടെ ആ വിശ്വാസത്തിന്റെ അടിസ്ഥാനത്തിലാണ് അയാൾ ക്രിസ്തുമതത്തിൽ ഏർപ്പെട്ടിരിക്കുന്നത്. പക്ഷെ ആ വിശ്വാസം മാറാം. കാരണം നാളെ അയാൾക്ക് ക്രിസ്തുമതത്തിൽ വിശ്വാസം വരുന്നില്ല എന്നുണ്ടെങ്കിൽ അയാൾ അതിൽ നിന്ന് പിന്മാറാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ വിശ്വാസവും മതങ്ങളും എല്ലാം തന്നെ ഒരു മനുഷ്യന്റെ കൽപ്പനയാണ് എന്ന് മനസ്സിലാക്കണം. അത് സനാതനമായിട്ടുള്ള ധർമ്മമല്ല. എന്നാൽ ഭഗവാനാൽ ശാസ്ത്ര നിർദ്ദേശപ്രകാരം തന്നിരിക്കുന്നതെല്ലാം തന്നെ സനാതനമാണ്. അത് ശാശ്വതമായിട്ട് നിൽക്കാൻ വേണ്ടിയിട്ട് ഭഗവാൻ തന്നിരിക്കുന്നതാണ്. അതാണ് ജീവാത്മാവിനെ പരിപൂർണതയിലേക്ക് എത്തിക്കുന്നത്. എന്നാൽ മനുഷ്യനാൽ നിർമ്മിക്കപ്പെട്ടിട്ടുള്ള മതങ്ങളും വിശ്വാസങ്ങളും എല്ലാം തന്നെ മാറ്റം വരുന്നതാണ്. കാരണം അത് ഭൗതികതയുടെ ഗുണങ്ങളാൽ ഉണ്ടാക്കിയിട്ടുള്ളതാണ്. അതുകൊണ്ടല്ലേ ഈ ഭൗതിക പ്രകൃതിയിൽ ഒരാൾ ഇന്ന് ഒരു വിശ്വാസത്തിൽ നാളെ വേറൊരു വിശ്വാസത്തിലേക്ക് മാറുന്നു. അങ്ങനെ വിശ്വാസങ്ങളുടെ അടിസ്ഥാനത്തിൽ നമ്മൾ ജീവിക്കുമ്പോൾ നമുക്കത് ശാശ്വതമായിട്ടുള്ള ഒരു പ്രമാണം അല്ലെങ്കിൽ ജീവിത രീതിയായിട്ട് മാറുന്നില്ല. എന്നാൽ സനാതന ധർമ്മം എന്നുള്ളത് സനാതനമായിട്ടുള്ളതാണ്. അത് ആത്മീയമാണ്. ആത്മീയമായിട്ടുള്ള ഉയർച്ചയ്ക്ക് വേണ്ടിയിട്ട് ഉണ്ടാക്കിയിട്ടുള്ളതാണ് എന്ന് പറയുന്നു. അതുകൊണ്ടാണ് വിശ്വാസങ്ങളാൽ ഉണ്ടാക്കപ്പെട്ടിട്ട് ഉണ്ടാകുന്നതെല്ലാം തന്നെ ജീവിത രീതികൾ അത് ആഴം കുറഞ്ഞതാണ്. ആഴം കുറഞ്ഞത് എന്ന് പറയുമ്പോൾ അത് ഡീപ്പായിട്ട് അല്ലെങ്കിൽ ശാശ്വതമായിട്ട് നിൽക്കുന്നില്ല. ഈ ലോകത്തിന്റെ സ്വഭാവം കണക്കിലെടുക്കുമ്പോൾ സംഭവിക്കാൻ പോകുന്ന ഒരു അപകടത്തിന്റെ ചെറിയ സംഭവത്തിൽ അത് കുലുങ്ങുന്നു. അതായത് എന്തെങ്കിലും ഒരു ചെറിയ മിസ്റ്റേക്ക് വന്നു കഴിഞ്ഞാൽ നമ്മുടെ വിശ്വാസത്തിന് പിന്നീട് ക്ഷതം തട്ടുന്നു. അതായത് നമ്മൾ വളരെയധികം വിശ്വാസത്തോടു കൂടി ഒരു മതത്തിലേക്ക് അല്ലെങ്കിൽ ഒരു പുണ്യകർമ്മങ്ങളെല്ലാം ചെയ്യുമ്പോൾ പക്ഷേ അതിന്റെ ഫലം എന്തെങ്കിലും ഒരു നെഗറ്റീവായിട്ട് നമുക്ക് വന്നു കഴിഞ്ഞാൽ ഉടനടി ആ കർമ്മത്തിലുള്ള നമ്മൾ ചെയ്ത ആ പുണ്യകർമ്മത്തിലുള്ള നമ്മുടെ വിശ്വാസം ഇല്ലാതെയാകുന്നു. അപ്പോൾ വിശ്വാസം എന്നുള്ളത് ശാശ്വതമല്ല എന്ന് മനസ്സിലാക്കണം. പിന്നെയോ
ശാസ്ത്രീയമായിട്ട് ഭഗവാൻ തന്നിട്ടുള്ള പ്രമാണങ്ങളും ധർമ്മഗ്രന്ഥങ്ങളും അതെല്ലാം തന്നെയാണ് സനാതനമായിട്ടുള്ളത്. അതിനനുസരിച്ചുള്ള ജീവിത രീതി മാത്രമേ സനാതനമായിട്ട് പോകുന്നുള്ളൂ. അത് ആത്മീയമായിട്ടുള്ളതാണ്. ഭൗതികമായ വിശ്വാസങ്ങളുടെ ആധാരപ്പെടുത്തിയിട്ടുള്ളതല്ല എന്ന് മനസ്സിലാക്കണം. നമ്മുടെ ആചാര്യന്മാരുടെ രചനകളിൽ നിന്നുള്ള പരാമർശങ്ങൾ, അതായത് ഏതൊക്കെയാണ് രചനകൾ? ശ്രുതി സ്മൃതി പുരാണാദി പാഞ്ചരാത്ര വിധിംബിന ഐകാന്തികി ഹരേർ ഭക്തിർ ഉത്പാദയൈവ കൽപ്പതേ. ഭക്തിരസാമൃത സിന്ധുവിൽ പറയുന്നു, ഉപനിഷത്തുകൾ, പുരാണങ്ങൾ, നാരദ പാഞ്ചരാത്രങ്ങൾ തുടങ്ങിയ അംഗീകൃത വേദഗ്രന്ഥങ്ങളെ അവഗണിച്ചുകൊണ്ട് നമ്മൾ ജീവിക്കുകയാണെങ്കിലോ അത് സമൂഹത്തിൽ അനാവശ്യമായ അസ്വസ്ഥതകളാണ് ഉണ്ടാക്കുന്നത്. കാരണം അതിനെ ഒന്നും പരിഗണിക്കാതെ നമ്മൾ നമ്മുടെ വിശ്വാസപ്രകാരമുള്ള ഒരു ജീവിത രീതിയിൽ പോകുമ്പോൾ അത് സമൂഹത്തിൽ അസ്വസ്ഥതകൾ ഉണ്ടാക്കുന്നു. കാരണം വിശ്വാസം മാറാനുള്ള ചാൻസ് ഉണ്ട്. അതാണ് പറയുന്നത്. അപ്പോൾ ഭഗവാന്റെ ഭക്തി നമ്മൾ വളർത്തിയെടുക്കുമ്പോൾ അത് സനാതനമായിട്ടുള്ള ധർമ്മത്തെ അടിസ്ഥാനപ്പെടുത്തിയിട്ടുള്ള ഭക്തിയാകണം. അല്ലാതെ നമ്മുടെ ക്ഷണികമായിട്ടുള്ള മാറിക്കൊണ്ടിരിക്കുന്ന നമ്മുടെ വിശ്വാസത്തെ അടിസ്ഥാനപ്പെടുത്തിയാകരുത് എന്ന് പറയുന്നു. അപ്പോൾ അർജുനന് ഭഗവാൻ ഉത്തരം കൊടുക്കുകയാണ്. ശ്രീ ഭഗവാനുവാച ത്രിവിധ ഭവതി ശ്രദ്ധാ ദേഹിനാം സാ സ്വഭാവജ സാത്വികി രാജസി ചൈവ താമസി ചേതി താം ശൃണു. ഭഗവാൻ പറഞ്ഞു, ശരീരസ്ഥനായ ജീവാത്മാവിന്റെ പൂർവ ആർജിത ഗുണങ്ങൾക്കനുസരിച്ച് അതിന്റെ വിശ്വാസം സാത്വികമോ രാജസികമോ താമസികമോ ആയിത്തീരുന്നു. ഇതേപ്പറ്റി കേൾക്കൂ. അപ്പോൾ ഈ ഗുണങ്ങൾ തന്നെ ഒരാളിൽ മാറി മാറി വന്നുകൊണ്ടിരിക്കും. എപ്പോഴും ചിലപ്പോൾ ഒരാൾ സത്വഗുണത്തിലോ രജോ ഗുണത്തിലോ ഇരിക്കണമെന്നില്ല. ഗുണങ്ങൾ മാറി വരുന്നതിനനുസരിച്ച് അയാളുടെ സ്വഭാവത്തിലും വിശ്വാസത്തിലും മാറ്റങ്ങൾ വരാം. അപ്പോൾ വിശ്വാസം അല്ലെങ്കിൽ സ്വഭാവം എന്നുള്ളതെല്ലാം ഭൗതികമായതുകൊണ്ട് അത് ശാശ്വതമായിരിക്കുകയില്ല എന്ന് മനസ്സിലാക്കണം. അതുകൊണ്ടാണ് ഭഗവാൻ ഇവിടെ പറയുന്നത്, ഗുണങ്ങളുടെ സ്വാധീനത്തിൽ ഒരാളിൽ പലതരത്തിലുള്ള വിശ്വാസങ്ങൾ ഉടലെടുക്കുന്നു. 3 തരത്തിലുള്ള വിശ്വാസങ്ങളാണ് ഉടലെടുക്കുന്നത്. അതെല്ലാം തന്നെ ഒരാളുടെ ഭൗതികമായ സ്വഭാവം അനുസരിച്ച്, അതായത് ഗുണങ്ങളുടെ സ്വാധീനം അനുസരിച്ച് സ്വഭാവം രൂപപ്പെടുന്നു. ആ സ്വഭാവത്തിന്റെ രൂപപ്പെടൽ അനുസരിച്ച് നമ്മിൽ ഓരോ പ്രത്യേകമായ വിശ്വാസവും രൂപപ്പെടുകയാണ് ചെയ്യുന്നത്. ഇനി വിശ്വാസങ്ങൾ, അപ്പോൾ 3 ഗുണങ്ങളുടെ സ്വാധീനത്തിൽ എങ്ങനെയാണ് വിശ്വാസങ്ങൾ രൂപപ്പെടുന്നത്? സത്വാനുരൂപ സർവസ്യ ശ്രദ്ധാ ഭവതി ഭാരത ശ്രദ്ധാമയോയം പുരുഷോ യോയ ശ്രദ്ധഃ സ ഏവ സഹ. ഒരാളുടെ വിശ്വാസം പൂർണ്ണമായി ശുദ്ധീകരിക്കപ്പെട്ട നന്മയിലല്ലാത്തിടത്തോളം കാലം ഭൗതിക പ്രകൃതിയുടെ ഏതെങ്കിലും രീതികളാൽ വിശ്വാസം മലിനീകരണത്തിന് വിധേയമാണ്. ഭൗതിക പ്രകൃതിയുടെ മലിനമായ രീതികൾ ഹൃദയത്തിലേക്ക് വ്യാപിക്കുന്നു. അതിനാൽ ഭൗതിക സ്വഭാവത്തിന്റെ ഒരു പ്രത്യേക രീതിയുമായി സമ്പർക്കം പുലർത്തുന്ന ഹൃദയത്തിന്റെ സ്ഥാനം അനുസരിച്ച് ഒരാളുടെ വിശ്വാസം സ്ഥാപിക്കപ്പെടുന്നു. അപ്പോൾ ഭഗവാൻ പറയുന്നത്, വ്യത്യസ്തമായ പ്രകൃതി ഗുണങ്ങൾ സ്ഥിതി ചെയ്യുന്നതിനനുസരിച്ച് ഓരോ വ്യക്തിയും ഓരോ വിധത്തിലുള്ള വിശ്വാസത്തെ വളർത്തിയെടുക്കുന്നു. താൻ ആർജിച്ച ഗുണങ്ങൾക്കനുസരിച്ച് ജീവസത്തകളെ ഓരോ പ്രത്യേക വിശ്വാസമുള്ളവരായിട്ട് പറയപ്പെടുന്നു. താമസിക ഗുണം വളർത്തിയെടുക്കുന്നവരുടെ വിശ്വാസം ഒരു തരത്തിലുള്ളതായിരിക്കും. പക്ഷേ ഏതെങ്കിലും ഒരു ഭക്തന്മാരുമായിട്ട് സത്സംഗം ലഭിക്കുകയാണെങ്കിൽ അയാളുടെ ആ വിശ്വാസം, അതല്ലെങ്കിൽ അയാളുടെ അജ്ഞാനം നീങ്ങി ജ്ഞാനത്തിലേക്ക് അയാൾ വരുമ്പോൾ അയാളുടെ വിശ്വാസം മാറ്റപ്പെടാം. അപ്പോൾ വിശ്വാസം എന്നുള്ളത് ഒരിക്കലും സ്ഥായി ആയിട്ടുള്ളതല്ല എന്ന് മനസ്സിലാക്കണം. ഗുണങ്ങൾക്കനുസരിച്ച് അത് മാറിക്കൊണ്ടിരിക്കുന്നു. എങ്കിലും ആ ഗുണങ്ങൾക്കനുസരിച്ചാണ് വിശ്വാസം രൂപപ്പെടുന്നത്. അതും നമ്മൾ മനസ്സിലാക്കണം. രണ്ടും മനസ്സിലാക്കണം. ഗുണങ്ങൾക്കനുസരിച്ച് ഓരോ വിശ്വാസം രൂപപ്പെടുന്നു. ഗുണത്തിന്റെ സ്വാധീനമനുസരിച്ച് വിശ്വാസങ്ങൾ മാറ്റപ്പെടുകയും ചെയ്യുന്നു. അപ്പോൾ ഏത് ഗുണമാണോ തന്നിൽ നിറഞ്ഞിരിക്കുന്നത് ആ ഗുണത്തിനനുസരിച്ച് ഒരാളിൽ വിശ്വാസം രൂപപ്പെടുകയാണ് ചെയ്യുന്നത്. അങ്ങനെ ഭഗവാൻ 3 വിധത്തിലുള്ള ഗുണങ്ങളും ആ ഗുണങ്ങൾക്കനുസരിച്ചുള്ള വിശ്വാസത്തെയും കുറിച്ച് ഇവിടെ പറയുന്നു. അതായത് ആ വിശ്വാസത്തിനനുസരിച്ചാണ് നമ്മുടെ ആരാധനാക്രമങ്ങൾ രൂപപ്പെടുന്നത്. അപ്പോൾ സത്വരജസ്തമോ ഗുണങ്ങളുടെ സ്വാധീനത്തിനനുസരിച്ച് നമ്മിൽ
ഉടലെടുക്കുന്ന ആരാധനാ ക്രമങ്ങളെ കുറിച്ച് ഭഗവാൻ ഇവിടെ പറയുന്നു. യജന്തേ സാത്വിക ദേവാൻ യക്ഷരക്ഷാംസി രാജസാഹ ഭൂതാൻ പ്രേതാൻ ഭൂതഗണാംശ്ചാന്യേ യജന്തേ താമസാ ജനാഃ അശാസ്ത്രവിഹിതം ഘോരം തപ്യന്തേ യേ തപോ ജനാഃ ധംബാഹങ്കാര സംയുക്തോ കാമരാഗബലാന്വിതാഃ കർഷയന്തഃ ശരീരസ്ഥം ഭൂതഗ്രാമമചേതസഃ മാം ചൈവാന്തഃ ശരീരസ്ഥം താൻ വിദ്യാസുര നിശ്ചയാൻ ആഹാരസ്ത്വപി സർവസ്യ ത്രിവിധോ ഭവതി പ്രിയഃ യജ്ഞസ്തപസ്തഥാ ദാനം തേഷാം ഭേദമിമം ശൃണു ആയുസത്വബലാരോഗ്യ സുഖപ്രീതി വിവർധനാഃ രസ്യാ സ്നിഗ്ധാ സ്ഥിരാ ഹൃദ്യ ആഹാരാ സാത്വിക പ്രിയാഃ കട്വമ്ലലവണാത്യുഷ്ണ തീക്ഷ്ണ രൂക്ഷവിദാഹിനഃ ആഹാരാ രാജസസ്യേഷാ ദുഃഖശോകമയപ്രദ. അപ്പോൾ ഭഗവാൻ ഇനി 3 വിധത്തിലുള്ള ഗുണങ്ങളുടെ പ്രഭാവത്തിൽ ഉണ്ടാകുന്ന വിശ്വാസത്തെയും ആരാധനാക്രമങ്ങളെയും അതുകൂടാതെ ആഹാരക്രമങ്ങളെയും കുറിച്ച് ഭഗവാൻ പറയുന്നതാണ്. സാത്വികരായ ജനങ്ങൾ ദേവന്മാരെയും രാജസ സ്വഭാവികൾ അസുരന്മാരെയും തമോ ഗുണപ്രധാനികൾ ഭൂതപ്രേതങ്ങളെയും ആരാധിക്കുന്നു. അപ്പോൾ അങ്ങനെ ആളുകളെ 3 തരത്തിലുള്ള ഭൗതിക സ്വഭാവങ്ങളാൽ നിയന്ത്രിക്കപ്പെടുന്നു. അവർ ശാസ്ത്രവിധി പാലിക്കുന്നില്ലെങ്കിൽ അവൻ തമോ ഗുണത്തിലോ രജോ ഗുണത്തിലോ സത്വഗുണത്തിലോ തന്റെ സ്ഥാനത്തിനനുസരിച്ച് എന്തെങ്കിലും സൃഷ്ടിക്കുന്നു. പ്രകൃതിയുടെ അതേ രീതികളുടെ സ്വാധീനത്തിൽ അവൻ സ്വയം പെരുമാറുന്നു. എന്നാൽ തമോ ഗുണത്തിൽ ഉപരിപ്ലവമായി എന്തെങ്കിലും ചെയ്താൽ അയാൾ വിജയിക്കുകയില്ല. കാരണം ശാസ്ത്രവിധി മുത്സൃജ്യ ശാസ്ത്രങ്ങളെ ധിഖരിച്ചുകൊണ്ട് നമ്മൾ എന്തെങ്കിലും ചെയ്യുകയാണെങ്കിൽ അത് വിജയിക്കാൻ പോകുന്നില്ല. എങ്കിലും ഭഗവാൻ ഇവിടെ പറയുന്നത് 3 ഗുണങ്ങളുടെ പ്രഭാവത്തിൽ 3 തരത്തിലുള്ള വിശ്വാസങ്ങളും അതിനനുസരിച്ചുള്ള ആരാധനാക്രമങ്ങളും ഉണ്ട് എന്നാണ് ഭഗവാൻ പറയുന്നത്. അങ്ങനെ സത്വഗുണത്തിലുള്ളവർ ജ്ഞാനം ആർജിക്കാൻ കഴിവുള്ളത് കൊണ്ട് അവർ ദേവന്മാരെ ആരാധിക്കുന്നു. കാരണം പുണ്യകർമ്മങ്ങൾ ചെയ്യുന്നതാണ് നമുക്ക് ശ്രേഷ്ഠകരമായിട്ടുള്ളത് എന്നവർ മനസ്സിലാക്കുന്നു. അതിനാൽ ദേവന്മാരെ ആരാധിക്കുന്നു. എന്നാൽ രാജസി ഭൗതികമായിട്ടുള്ള സുഖഭോഗങ്ങൾ അനുഭവിക്കാൻ ആഗ്രഹിക്കുന്നവരാണ്. അതിനനുസരിച്ച് വ്യത്യസ്തമായിട്ട് അധികം ലോഭം വർദ്ധിക്കുകയും ആ ധനം സമ്പാദിക്കാനുള്ള ആഗ്രഹം മൂലം ആസുരന്മാരെ ആരാധിക്കുന്നു. ഭൂതപ്രേതങ്ങളെയെല്ലാം തമോ ഗുണത്തിലുള്ളവർ ആരാധിക്കുന്നു എന്നാണ് ഇവിടെ ഭഗവാൻ പറയുന്നത്. അങ്ങനെ ഈ ലോകത്ത് വ്യത്യസ്ത തരത്തിലുള്ള വിശ്വാസങ്ങൾ നാം കണ്ടെത്തുന്നു. വ്യത്യസ്ത തരത്തിലുള്ള വിശ്വാസങ്ങൾ കാരണം വ്യത്യസ്ത തരത്തിലുള്ള മതങ്ങളും രൂപപ്പെടുകയാണ് ചെയ്യുന്നത് എന്ന് മനസ്സിലാക്കണം. അങ്ങനെ കാരണം നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ വിശ്വാസത്തിനനുസരിച്ചാണ് മതങ്ങൾ രൂപപ്പെടുന്നത്. ആ മതങ്ങളുടെ സ്വാധീനം നമ്മിൽ നിന്ന് അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു നെഗറ്റീവായിട്ടുള്ള കാര്യം വരുമ്പോൾ നമ്മുടെ ആ സ്വാധീനം ഇല്ലാതെയാകുന്നു, നമ്മുടെ വിശ്വാസം നഷ്ടപ്പെടുന്നു ആ മതത്തിൽ. പിന്നീട് നമ്മൾ വേറൊരു മതത്തിലേക്ക് മാറുകയാണ്. അങ്ങനെ വിശ്വാസം എന്നുള്ളത് ഗുണങ്ങളുടെ സ്വാധീനത്തിൽ ഉണ്ടാകുന്നതാണ്. ആ വിശ്വാസങ്ങൾ മാറിക്കൊണ്ടേയിരിക്കുന്നതാണ് എന്നും മനസ്സിലാക്കണം. ചില ആധുനിക മതപരമായ ആചാരങ്ങൾ തിരഞ്ഞെടുത്ത് അവ പ്രകൃതിയുടെ രീതികളാൽ എങ്ങനെ സ്വാധീനിക്കപ്പെടുന്നു നമുക്ക് ചർച്ച ചെയ്യാനായിട്ട് സാധിക്കും. ഇതെല്ലാം തന്നെ ഗ്രൂപ്പ് പ്രവർത്തനമാണ്. നമ്മളിപ്പോൾ അത് ചെയ്യുന്നില്ല. വാസ്തവത്തിൽ ഭക്തിശാസ്ത്രി ക്ലാസ്സിൽ ഗ്രൂപ്പ് പ്രവർത്തനങ്ങളുടെ ആവശ്യമുണ്ട്. പക്ഷെ നമുക്കിപ്പോൾ അത് സാധിക്കാത്തത് കൊണ്ട് നമ്മളത് ചെയ്യുന്നില്ല. അങ്ങനെ വിശ്വാസപ്രകാരം സത്വഗുണത്തിന്റെ പ്രഭാവത്തിൽ ഒരാൾ ബ്രഹ്മാവ്, ശിവൻ, ഇന്ദ്രൻ, ചന്ദ്രൻ, സൂര്യദേവൻ തുടങ്ങിയ ദേവതകളെ ആരാധിക്കുന്നു. എന്നാൽ രജോ ഗുണത്തിൽ ഒരാൾ ഭൂതങ്ങളെ ആരാധിക്കുന്നു. ഉദാഹരണമായിട്ട് പ്രഭുപാദ പറയുന്നത് 2ാം ലോക മഹായുദ്ധ കാലത്ത് കൽക്കത്തയിലെ ഒരു മനുഷ്യൻ ഹിറ്റ്ലറെ ആരാധിച്ചു കൊണ്ടിരുന്നു. കാരണം ആ യുദ്ധം കാരണം അയാൾക്ക് പഞ്ചസാരയും അരിയും എല്ലാം കരിഞ്ചന്തയിൽ പൂഴ്ത്തിവെച്ച് വളരെയധികം വിലയ്ക്ക് വിൽക്കാനായിട്ട് സാധിച്ചു. അതുകൊണ്ട് ഹിറ്റ്ലറാണ് യുദ്ധത്തിന് കാരണമായിട്ടുണ്ടായത്. അതുകൊണ്ട് ഹിറ്റ്ലറെ അയാൾ ആരാധിക്കുന്നു. ഇതെല്ലാം ഗുണത്തിന്റെ പ്രഭാവത്തിൽ, രജോ ഗുണത്തിന്റെ പ്രഭാവത്തിൽ പെട്ടെന്ന് രൂപപ്പെട്ട ഒരു വിശ്വാസമാണ്. അജ്ഞാനത്താൽ അല്ലെങ്കിൽ തമോ ഗുണത്താൽ ഒരാൾ പ്രേതങ്ങളെയും ആത്മാക്കളെയും ആരാധിക്കുന്നു. ഉദാഹരണം, ഇന്ത്യയിലെ വിദൂര ഗ്രാമങ്ങളിൽ പ്രേതങ്ങളെ ആരാധിക്കുന്നവരുണ്ട്.
ഇന്ത്യയിൽ താഴെ തട്ടിലുള്ള ആളുകൾ ചിലപ്പോൾ കാട്ടിൽ പോകുന്നതും ഒരു മരത്തിൽ പ്രേതം വസിക്കുന്നുണ്ട് എന്ന അറിവുണ്ടെങ്കിൽ അവർ ആ വൃക്ഷത്തെ ആരാധിക്കുകയും ബലിയർപ്പിക്കുകയും ചെയ്യുന്നതെല്ലാം നാം കാണാറുണ്ട്. ഈ വ്യത്യസ്ത തരത്തിലുള്ള ആരാധനകൾ യഥാർത്ഥത്തിൽ ദൈവ ആരാധനയല്ല. പിന്നെയോ അജ്ഞാനം മൂലമാണ് അവർ അങ്ങനെയെല്ലാം പ്രവർത്തിക്കുന്നത്. കാരണം ശാശ്വതമല്ലാത്തിനത്തിന് ക്ഷണികമായിട്ടുള്ള എന്തെങ്കിലും ലാഭം ലഭിക്കുവാനായിട്ട് അവർ ഇങ്ങനെയുള്ള ക്രമങ്ങൾ ചെയ്യുന്നു. അത് താമസിക ഗുണത്തിലുള്ളതാണ്. ഇനി 3 വിധത്തിലുള്ള ഭക്ഷണക്രമങ്ങളെ കുറിച്ച് ഭഗവാൻ പറയുന്നു. നാം കഴിക്കുന്ന ഭക്ഷണങ്ങൾ നമ്മുടെ മാനസികാവസ്ഥയെ ബാധിക്കുന്നു. നമ്മുടെ ജാഗ്രതയുടെ നിലവാരവും പെരുമാറ്റവും അതിൽ ഉൾപ്പെടുന്നു. അപ്പോൾ എല്ലാം തന്നെ നിയന്ത്രിക്കുന്നത് ഗുണങ്ങളാണ്. നാം കഴിക്കുന്ന ഭക്ഷണങ്ങളും വരെ ഗുണത്തിന്റെ പ്രഭാവത്തിലാണ് നമ്മൾ തീരുമാനിക്കുന്നത്. സാത്വിക രീതിയിലുള്ള ഭക്ഷണങ്ങൾ ആയുസ് വർദ്ധിപ്പിക്കുകയും ഒരാളുടെ അസ്തിത്വത്തെ ശുദ്ധീകരിക്കുകയും ശക്തിയും ആരോഗ്യവും സന്തോഷവും സംതൃപ്തിയും നൽകുകയും ചെയ്യുന്നു. അത്തരം ഭക്ഷണങ്ങൾ മധുരവും കൊഴുപ്പുള്ളതും ആരോഗ്യകരവും ഹൃദയത്തിന് ഇമ്പമുള്ളതുമാണ്. ഉദാഹരണം പാലുൽപ്പന്നങ്ങൾ, പഞ്ചസാര, അരി, ഗോതമ്പ്, പഴങ്ങൾ, പച്ചക്കറികൾ മുതലായവ. അത്തരം ഭക്ഷണങ്ങൾ നന്മയുള്ള അല്ലെങ്കിൽ സാത്വിക ആളുകൾക്ക് പ്രിയപ്പെട്ടതാണ് എന്ന് ഇവിടെ പറയുന്നു. രാജസിക സ്വഭാവി അമിതമായ കയ്പുള്ളതും പുളിച്ചതും ഉപ്പിട്ടതും ചൂടുള്ളതും കടുപ്പമുള്ളതും ഉണങ്ങിയതും എരിവുള്ളതുമായിട്ടുള്ള ഭക്ഷണങ്ങളാണ് രാജസിക സ്വഭാവിക്ക് ഇഷ്ടം. അത്യാസക്തി രീതിയിലുള്ളവർക്ക് ഇവ പ്രിയപ്പെട്ടതാണ്. അവ ദുഃഖവും വിലാപവും രോഗവും ഉണ്ടാക്കുന്നു. രാജസിക രീതിയിലുള്ള ഭക്ഷണങ്ങൾ ആമാശയത്തിലെ കഫം കുറയ്ക്കുന്നതിലൂടെ ദുരിതത്തിന് കാരണമാക്കുന്നു. ഇത് രോഗത്തിലേക്ക് നയിക്കുന്നു എന്നാണ് ഭാവാർത്ഥത്തിൽ പ്രഭുപാദ പറയുന്നത്. ഇനി താമസിക സ്വഭാവി എങ്ങനെയത്തെ ആഹാരമാണ് ഇഷ്ടപ്പെടുന്നത്? പഴകിയതും രുചിയില്ലാത്തതും ദുർഗന്ധമുള്ളതും അഴുകിയതും അവശിഷ്ടങ്ങളും തൊട്ടുകൂടാത്ത വസ്തുക്കളും അടങ്ങിയതുമായ ഭക്ഷണങ്ങൾ താമസിക സ്വഭാവിക്ക് പ്രിയപ്പെട്ടതാണ്. യാതയാമം ഗതരസം പൂതി പരിയോഷിതം ചയത് ഉച്ഛിഷ്ടമപിചാമേധ്യം ഭോജനം താമസപ്രിയം. താമസിക സ്വഭാവമുള്ളവരുടെ പ്രിയപ്പെട്ട ഭക്ഷണമാണ് ഇത് പറയുന്നത്. അവശിഷ്ടങ്ങൾ, കഴിഞ്ഞ ദിവസത്തെ എല്ലാം മിച്ചമുള്ളതെല്ലാം കഴിക്കുന്നത് താമസിക സ്വഭാവമുള്ളതാണ് എന്ന് പറയും. പരമപുരുഷനായ ഭഗവാൻ അർപ്പിക്കുന്നതിന്റെ അവശിഷ്ടങ്ങളാണ് ഏറ്റവും നല്ല ഭക്ഷണം. അതിനാൽ ഭക്ഷണം പരിശുദ്ധമാക്കാനും എല്ലാവർക്കും കഴിക്കാനും രുചികരമാക്കാനും പരമപുരുഷന് ഭക്ഷണം സമർപ്പിക്കണം. ആഹാരശുദ്ധൗ സത്വശുദ്ധി സത്വശുദ്ധൗ ധ്രുവാസ്മൃതി സ്മൃതിർലബ്ധ സർവഗ്രന്ഥീനാം വിപ്രമോക്ഷ. അതായത് ശുദ്ധമായിട്ടുള്ള പരിശുദ്ധമായ ആഹാരം കഴിക്കുന്നതിലൂടെ നമ്മുടെ സത്വം തന്നെ, അതായത് നമ്മുടെ ചിന്താഗതി എല്ലാം തന്നെ പരിശുദ്ധമാകുന്നു. ആ ചിന്താഗതി പരിശുദ്ധമാകുന്നതിലൂടെ ധ്രുവാസ്മൃതി, നമ്മുടെ സ്മൃതി, നമ്മുടെ ഓർമ്മശക്തി വർദ്ധിക്കുന്നു. ആ ഓർമ്മശക്തി ലഭിക്കുന്നതിലൂടെ എന്ത് സംഭവിക്കുന്നു? സർവഗ്രന്ഥീനാം വിപ്രമോക്ഷ, അതായത് ആത്മീയമായ ചിന്തയിലേക്ക് നമുക്ക് ഉയരാനായിട്ട് സാധിക്കുന്നു. ജീവാത്മാവിന്റെ ശരീരമോചനത്തിലേക്കുള്ള വഴി നമുക്ക് ചിന്തിക്കാൻ സാധിക്കുന്നു. കൃഷ്ണാവബോധത്തിലേക്ക് അത് നമ്മളെ നയിക്കുന്നു. അപ്പോൾ ആഹാരം വളരെ പ്രധാനപ്പെട്ട ഒരു ഘടകമാണ് നമ്മുടെ സത്വത്തെ അല്ലെങ്കിൽ നമ്മുടെ അവബോധത്തെ പരിശുദ്ധമാക്കാൻ. നമ്മൾ ഭഗവാന് നിവേദിച്ച ഭഗവാന്റെ പ്രസാദമായിട്ടുള്ള ആഹാരം തന്നെ കഴിക്കണം എന്ന് പറയുന്നതിന്റെ കാരണം ആ ആഹാരത്തിലൂടെ നമ്മുടെ കോശങ്ങൾക്കെല്ലാം തന്നെ ബലം ലഭിക്കുന്നത്. അപ്പോൾ അത് നമ്മൾ ഭൗതികമായ മാലിന്യങ്ങൾ അടങ്ങിയ, അതായത് ഗുണത്തിന്റെ പ്രഭാവത്താൽ ഉണ്ടാക്കപ്പെട്ട രാജസിക താമസിക ഗുണങ്ങളുടെ സ്വാധീനത്തിൽ ഉണ്ടാക്കപ്പെട്ട ഭക്ഷണങ്ങൾ നമ്മൾ കഴിക്കുമ്പോൾ ആ കോശങ്ങൾക്കും രാജസിക താമസിക ഗുണങ്ങൾ തന്നെ ബാധിക്കുകയാണ് ചെയ്യുന്നത്. അവബോധം അതുപോലെ വീണ്ടും കൂടുതൽ മലിനമാക്കപ്പെടുന്നു. അതുകൊണ്ട് ഭഗവത് പ്രസാദമായിട്ടുള്ള അതീന്ദ്രിയമാക്കപ്പെട്ട ഭക്ഷണം കഴിക്കുന്നത് നമ്മുടെ കോശങ്ങളെയും അതീന്ദ്രിയമാക്കുന്നു എന്നാണ് പറയുന്നത്. ഇനി യജ്ഞം, ദാനം, തപസ് മുതലായവ എങ്ങനെയാണ് ഗുണങ്ങളുടെ പ്രഭാവത്തിൽ ചെയ്യുന്നത് എന്നിവിടെ പറയുന്നു. അഫലാകാംക്ഷി ബിർയജ്ഞോ വിദിദിഷ്ടോയ യുജ്യതേ
യഷ്ടവ്യമേവേതി മനഃ സമാധായ സ സാത്വികഃ അഭിസന്ധായ തു ഫലം ദംഭാർത്ഥമപി ചൈവയത് യുജ്യതേ ഭരത ശ്രേഷ്ഠാ തം യജ്ഞം വിദ്ധി രാജസം വിധിഹീനമസൃഷ്ടാനം മന്ത്രഹീനമദക്ഷിണം ശ്രദ്ധാവിരഹിതം യജ്ഞം താമസം പരിചക്ഷതേ ദേവദ്വിജ ഗുരു പ്രാജ്ഞ പൂജനം ശൗചമാർജവം ബ്രഹ്മചര്യമഹിംസാ ച ശാരീരം തപ ഉച്യതേ അനുദ്വേഗകരം വാക്യം സത്യം പ്രിയഹിതം ചയത് സ്വാധ്യായാഭ്യസനം ചൈവ വാങ്മയം തപ ഉച്യതേ. അപ്പോൾ യജ്ഞം, തപസ് ഇവയെ കുറിച്ചാണ് അടുത്ത സെക്ഷനിൽ പറയുന്നത്. യജ്ഞം എന്നുള്ളത് നമ്മൾ എങ്ങനെയാണ് ചെയ്യേണ്ടത് എന്നിവിടെ പറയുന്നു. യജ്ഞം എന്നുള്ളതും നമ്മുടെ ഒരു വിശ്വാസം തന്നെയാണ്. യജ്ഞങ്ങളിൽ വെച്ച് ഫലോദ്ദേശമില്ലാതെയും സശ്രദ്ധമായും വേദവിധി പ്രകാരം കർത്തവ്യ ബോധത്തോടെ അനുഷ്ഠിക്കപ്പെടുന്ന യജ്ഞമാണ് സാത്വികം. അപ്പോൾ അതിനെ പ്രഭുപാദ് ഇവിടെ പറയുന്നതാണ്, ഒരു കടമയായിട്ട്, നമ്മുടെ കർത്തവ്യമായിട്ട് വേണം നമ്മൾ ക്ഷേത്രങ്ങളിലും പള്ളിയിലും എല്ലാം പോകാൻ. കാരണം ഭഗവാനെ കാണാൻ വേണ്ടി പോകുകയാണ് എന്നുള്ള ഉദ്ദേശം നമ്മുടെ ഉള്ളിൽ ഉണ്ടാകണം. അതൊരു കടമയാണ് നമ്മുടെ ആരാധന എന്നുള്ളത്. അല്ലാതെ നമ്മുടെ ഏതെങ്കിലും ഒരു പേഴ്സണൽ കാര്യം സാധിക്കാൻ വേണ്ടിയിട്ടല്ല നമ്മൾ പോകേണ്ടത്. ഭൗതികമായ നേട്ടങ്ങൾ ആഗ്രഹിക്കാതെ പൂക്കളും ഭക്ഷണ സാധനങ്ങളും ഭഗവാൻ അർപ്പിക്കണം. ദൈവത്തോടുള്ള ആദരവ് അർപ്പിക്കണം. അത് ഒരാളെ നന്മയുടെ വഴിയിൽ സ്ഥാപിക്കുന്നു. വിശുദ്ധ ഗ്രന്ഥങ്ങളുടെ കൽപ്പനകൾ അനുസരിക്കുകയും പരമപുരുഷനെ ആദരിക്കുകയും ചെയ്യേണ്ടത് ഓരോ പരിഷ്കൃത മനുഷ്യന്റെയും കടമയാണ് എന്ന് പറയും. ഇനി അടുത്തതായിട്ട് ഭൗതികമായ ഏതെങ്കിലും പ്രയോജനത്തിനു വേണ്ടിയോ ഗർവ് കാട്ടാനായോ അനുഷ്ഠിക്കപ്പെടുന്ന യജ്ഞം രാജസികമാണ്. പിന്നെ വേദോക്ത വിധികൾ അനുസരിക്കാതെയും പ്രസാദ വിതരണം, മന്ത്രോച്ചാരണം, പൂജാരിക്ക് ദക്ഷിണ എന്നിവ കൂടാതെയും വിശ്വാസമില്ലാതെയും ചെയ്യപ്പെടുന്ന യജ്ഞം തമോ ഗുണത്തിൽ ഉള്ളതാണ് എന്ന് പറയുന്നു. അപ്പോൾ യജ്ഞം എന്നുള്ളത് നമ്മുടെ കടമയായിട്ട്, കർത്തവ്യമായിട്ട്, പരമപുരുഷനെ സന്തോഷിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു കർത്തവ്യമായിട്ട് നമ്മൾ അനുഷ്ഠിക്കേണ്ടതാണ്. അതുവഴി നമ്മുടെ ആ കർത്തവ്യം അനുഷ്ഠിക്കുന്നത് കർമ്മഫലം ആഗ്രഹിക്കാതെ നമ്മൾ ചെയ്യുമ്പോൾ അത് സാത്വികത്തിലാകുന്നു. അതാണ് ശ്രേഷ്ഠമായിട്ടുള്ളത്. ഇനി പറയുന്നത് 3 വിധത്തിലുള്ള തപസ്സിനെ കുറിച്ചാണ് പറയുന്നത്. 3 വിധത്തിലുള്ള തപസ്: ദേവദ്വിജ ഗുരു പ്രാജ്ഞ പൂജനം ശൗചമാർജവം ബ്രഹ്മചര്യം അഹിംസാ ച ശാരീരം തപ ഉച്യതേ. പരമപുരുഷൻ, ബ്രാഹ്മണൻ, ആധ്യാത്മിക ആചാര്യൻ, മാതാപിതാക്കൾ തുടങ്ങിയ ഉന്നതർ എന്നിവരെ ആരാധിക്കൽ, ദേഹശുദ്ധി, ലാളിത്യം, ബ്രഹ്മചര്യം, അഹിംസ എന്നിവയെ ശാരീരികമായിട്ടുള്ള തപസ് എന്ന് പറയുന്നു. അടുത്തത് അനുദ്വേഗകരം വാക്യം സത്യം പ്രിയഹിതം ചയ സ്വാധ്യായാഭ്യസനം ചൈവ വാങ്മയം തപ ഉച്യതേ. സത്യവും പ്രസാദകരവും ഉപകാരപ്രദവും മറ്റുള്ളവരെ പ്രകോപിപ്പിക്കാത്തതുമായ വാക്കുകൾ സംസാരിക്കുന്നതിലും വേദഗ്രന്ഥങ്ങൾ പതിവായി പാരായണം ചെയ്യുന്നതിലും സംസാരത്തിലെ കാഠിന്യം, അതായത് ഇതെല്ലാം വാങ്മയമായ തപസ്സാണ് എന്ന്. സത്യമായിട്ടുള്ളത് സംസാരിക്കുക, മറ്റുള്ളവർക്ക് ഉപകാരപ്രദമായ വാക്കുകൾ സംസാരിക്കുക, കൂടാതെ സത്യം പറയുകയാണെങ്കിലും അത് മറ്റുള്ളവരെ പ്രകോപിപ്പിക്കാത്ത വിധത്തിൽ, ഉദ്വേഗം കൊടുക്കാത്ത വിധത്തിലുള്ള സംസാരം ചെയ്യുക. കൂടാതെ വേദഗ്രന്ഥങ്ങൾ, അതായത് ശാസ്ത്ര ഗ്രന്ഥങ്ങളുടെ വായന, നമ്മൾ നാവുകൊണ്ട് പ്രമാണങ്ങളും അല്ലെങ്കിൽ ശ്ലോകങ്ങളെല്ലാം ഉച്ചരിക്കുന്നത് വാങ്മയത്തിലുള്ള നമ്മുടെ വാക്കിന്റെ തപസ്സാണ് എന്ന് പറയുന്നു. ഒരധ്യാപകൻ സംസാരിക്കുമ്പോൾ തന്റെ വിദ്യാർത്ഥികളുടെ ഉപദേശത്തിനായിട്ട് സത്യം സംസാരിക്കുന്നു. എന്നാൽ അത്തരം ഒരു അധ്യാപകൻ തന്റെ വിദ്യാർത്ഥികളല്ലാത്തവരോട് അവരുടെ മനസ്സിനെ പ്രകോപിപ്പിക്കുകയാണെങ്കിൽ സംസാരിക്കരുത്. ആത്മീയ വൃത്തങ്ങളിൽ സംസാരിക്കുന്ന പ്രക്രിയ വേദങ്ങൾ ഉയർത്തിപ്പിടിക്കുന്നതാണ്. അതായത് ആത്മീയമായ കാര്യങ്ങൾ നമ്മൾ സംസാരിക്കുമ്പോൾ ശാസ്ത്ര പ്രമാണങ്ങളെ ഉദ്ധരിച്ചുകൊണ്ട് നമ്മൾ സംസാരിക്കണം. കാരണം ഇവിടെ പ്രഭുപാദ പറയുന്നു, താൻ പറയുന്നതിനെ സഹായിക്കാൻ ഒരാൾ ഉടനെ തന്നെ വേദഗ്രന്ഥങ്ങളിൽ നിന്ന് ഉദ്ധരിക്കണം. അല്ലാതെ, കാരണം ആത്മീയമായിട്ടുള്ള ആധ്യാത്മിക കാര്യങ്ങൾ നമ്മൾ കണ്ടുപിടിച്ചതല്ല, നമ്മുടേതായിട്ടുള്ള വാക്കുകളല്ല അതിന് ഉപയോഗിക്കേണ്ടത്.
ഒന്ന്, ഭഗവാന്റെ വാക്കുകളെ നമ്മൾ അതേപടി ഉദ്ധരിക്കുക. കൂടാതെ ആചാര്യന്മാരുടെ അവർ കൊടുത്തിട്ടുള്ള ആ ഭഗവാന്റെ വാക്കുകൾക്ക് ആചാര്യന്മാർ എന്താണോ ഭാവാർത്ഥം തന്നിരിക്കുന്നത്, അതിന്റെ അർത്ഥമായിട്ട് നമ്മളെ മനസ്സിലാക്കിയിട്ടുള്ളത്, അവയെ ഉദ്ധരിക്കുക. കാരണം ഉപനിഷത്തുകളും പുരാണങ്ങളും വേദങ്ങളും എല്ലാം തന്നെ വ്യാസ ഭഗവാൻ നമുക്ക് നമ്മുടെ ഉന്നതിക്കായി കൊണ്ട് പറഞ്ഞു തന്നിരിക്കുന്നു. കാരണം നമ്മൾ ഗുണങ്ങളുടെ പ്രഭാവത്തിൽ ഇരിക്കുന്നത് കൊണ്ട് നമുക്ക് ആത്മീയ കാര്യങ്ങൾ അതേപടി മനസ്സിലാക്കാൻ സാധ്യമല്ല. അതുകൊണ്ട് നമ്മുടെ വാക്കുകളെ ഉച്ചരിക്കാതെ നമ്മൾ ശാസ്ത്ര പ്രമാണങ്ങളെ ഉദ്ധരിച്ചുകൊണ്ട് വേണം ആത്മീയ കാര്യങ്ങളെ കുറിച്ച് സംസാരിക്കാൻ. അതേസമയം അത്തരം സംസാരം ചെവിക്ക് വളരെ ഇമ്പമുള്ളതുമായിരിക്കണം. കാരണം മറ്റുള്ളവരെ ഉദ്വേഗം വരുത്തി, നീ അങ്ങനെ ചെയ്തില്ല എന്നുള്ള കൃഷ്ണാവബോധത്തിലൂടെ പ്രവർത്തിച്ചില്ലെങ്കിൽ നിനക്ക് അധപ്പതനമായിരിക്കും, അങ്ങനെ മറ്റുള്ളവരുടെ മനസ്സിന് ഉദ്വേഗം കൊടുക്കുന്ന വിധത്തിൽ നമ്മൾ ഒരിക്കലും മറ്റുള്ളവർക്ക് ആത്മീയ കാര്യങ്ങൾ ഉപദേശിക്കരുത്. അവരെ ക്രമേണ പടിപടിയായിട്ട് ഉയർത്തിക്കൊണ്ടുവരാനായിട്ടാണ് നമ്മൾ ശ്രമിക്കേണ്ടത് എന്ന് പറയുന്നു. അപ്പോൾ സത്യം സംസാരിക്കുകയാണെങ്കിലും കൃഷ്ണാവബോധം സത്യമാണ്, അതനുസരിക്കേണ്ടത് എല്ലാ മനുഷ്യരുടെയും കടമയാണെങ്കിലും അജ്ഞാനത്തിൽ വർത്തിക്കുന്നവരെ അവരെ ഉദ്വേഗിപ്പിച്ച് അവർക്ക് മനസ്സിൽ പ്രകോപനം ഉണ്ടാക്കിക്കൊണ്ട് നമ്മൾ ഒരിക്കലും സംസാരിക്കരുത് എന്ന് പറയുന്നു. അത്തരം ചർച്ചകളിലൂടെ ഒരാൾക്ക് ഏറ്റവും ഉയർന്ന പ്രയോജനം നേടാനും മനുഷ്യ സമൂഹത്തെ ഉയർത്താനും കഴിയും. വേദസാഹിത്യത്തിന്റെ അതിരുകളില്ലാത്ത ശേഖരമുണ്ട്. ഇത് പഠിക്കേണ്ടതാണ്. ഇത് ഈ ഇങ്ങനത്തെയുള്ള വാക്കുകളെ വാക്കിന്റെ തപസ്, വാങ്മയ തപസ് എന്ന് പറയുന്നു. അപ്പോൾ പ്രഭുപാദ ഒരു സംഭാഷണത്തിൽ പറയുന്നതാണ് വാങ്മയ തപസ്സിനെ കുറിച്ച്. നിങ്ങൾ സത്യം സംസാരിക്കാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ നിങ്ങൾ സത്യം സംസാരിക്കുന്നത് വളരെ രുചികരവും മുഖസ്തുതിയുമായിട്ട് പറയണം. അതാണ് സാമൂഹിക സമ്പ്രദായം. അസഹനീയമായ സത്യം പറയരുത്. എന്നാൽ കൃഷ്ണാവബോധത്തിലെ ജനങ്ങൾ എങ്ങനെയാണ് സംസാരിക്കുന്നത്? സത്യം എങ്ങനെ പറയുന്നു? ഞങ്ങൾ ദൈവത്തിന്റെ ദാസന്മാരാണ്, നമ്മൾ യഥാർത്ഥ സത്യം സംസാരിക്കണം. ദൈവമില്ലാത്ത ഒരു നാഗരികതയ്ക്ക് ഒരു ഘട്ടത്തിലും സന്തോഷിക്കാൻ കഴിയില്ല എന്നത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടാം അല്ലെങ്കിൽ ഇഷ്ടപ്പെടാതിരിക്കാം, പക്ഷെ അതൊരു വസ്തുതയാണ്. അപ്പോൾ ദൈവമില്ലാതെ ഭഗവാനെ ആശ്രയിക്കാതെയുള്ള ഒരു ജീവിതം ഒരിക്കലും ശാശ്വതമല്ല എന്ന് നമ്മൾ വളരെ കരുതലോടുകൂടി മറ്റുള്ളവർക്ക് ഉദ്വേഗം ഉണ്ടാക്കാതെ നമ്മൾ പറഞ്ഞ് മനസ്സിലാക്കിക്കേണ്ടതാണ് എന്നാണ് പ്രഭുപാദ പറയുന്നത്. ഒരാളെ അസ്വസ്ഥമാക്കുന്ന വിധത്തിൽ ഒരാൾ സംസാരിക്കരുത്. കൃഷ്ണാവബോധത്തിന്റെ പ്രസംഗകർക്ക് ഈ പ്രസ്താവനയുടെ പ്രാധാന്യം മനസ്സിലാക്കാനായിട്ട് ചർച്ച ചെയ്യണം. അങ്ങനെ വേണം നമ്മൾ സംസാരിക്കേണ്ടത് എന്ന് പ്രഭുപാദ പറയുന്നു. മനഃപ്രസാദ സൗമ്യത്വം മൗനമാത്മവിനിഗ്രഹ ഭാവ സംശുദ്ധിമിത്യേതത് തപോ മാനസമുച്ഛത. ഇനി മാനസികമായ തപസ് എന്നുള്ളത് എങ്ങനെയാണ്? മനസ്സിലാണ് നമ്മളുടെ ചിന്തകളെല്ലാം കേന്ദ്രീകരിച്ചിരിക്കുന്നത്, മനസ്സാണ് പ്ലാൻ ചെയ്യുന്നത്. അപ്പോൾ മനസ്സിനെ നമ്മൾ പരിശുദ്ധമാക്കി വെക്കേണ്ടതാണ്. മനസ്സിൽ ഭൗതികമായിട്ടുള്ള കൽമഷങ്ങൾ നിറയാതെ നമ്മൾ വരുത്തണം. അങ്ങനെ ഭാവ സംശുദ്ധി, മനം പ്രസാദിക്കണം, എപ്പോഴും സന്തുഷ്ടമായിരിക്കണം മനസ്സ്. ഇന്ദ്രിയ ആസ്വാദന ചിന്തകളിൽ നിന്ന് മനസ്സിനെ അകറ്റിയാൽ മാത്രമേ മനസ്സിന് സംതൃപ്തി ലഭിക്കൂ. ഇന്ദ്രിയ ആസ്വാദനത്തെ കുറിച്ച് നാം കൂടുതൽ ചിന്തിക്കും തോറും മനസ്സ് അസംതൃപ്തമാകും. പുരാണങ്ങളിലും മഹാഭാരതത്തിലും എന്ന പോലെ സംതൃപ്തിദായകമായ കഥകൾ നിറഞ്ഞ വേദസാഹിത്യത്തിലേക്ക് മനസ്സിനെ തിരിച്ചു വിടുന്നതാണ് ഏറ്റവും നല്ല രീതി. നിശബ്ദത അല്ലെങ്കിൽ മൗനം എന്നതിനർത്ഥം ഒരാൾ എപ്പോഴും ആത്മസാക്ഷാത്കാരത്തെ കുറിച്ച് ചിന്തിക്കണം, അല്ലാതെ ഭൗതികമായ വിഷയങ്ങളെ കുറിച്ച് ചിന്തിക്കുകയും സംസാരിക്കുകയും ചെയ്യരുത്. അതിനെയാണ് മൗനം എന്ന ഇവിടെ മൗനം ആത്മവിനിഗ്രഹ എന്നുള്ളതിന്റെ അർത്ഥമായിട്ട് പറയുന്നു. ഇനി ഈ 3 വിധത്തിലുള്ള തപസ്സും, അതായത് ശാരീരിക, മാനസിക, വാങ്മയ തപസ്സുകൾ 3 ഗുണങ്ങളുടെ പ്രഭാവത്തിൽ എങ്ങനെ ചെയ്യുന്നു? ഈ 3 വിധം തപസ്സും ആധ്യാത്മിക വിശ്വാസത്തോടെയും ഭൗതിക നേട്ടങ്ങളെ ആഗ്രഹിക്കാതെയും പരമപുരുഷനു വേണ്ടി മാത്രം അനുഷ്ഠിച്ചു പോന്നാൽ സാത്വികമാണ്. ബഹുമതിയും ആരാധനയും നേടാനോ അഹങ്കാരം കൊണ്ടോ ചെയ്യപ്പെടുന്ന തപസ് രാജസികമാണ്.
മൂഢബുദ്ധി മൂലം സ്വയം പീഡനം അനുഭവിച്ചോ അന്യരെ പരിക്കേൽപ്പിക്കാനോ നശിപ്പിക്കാനോ ഉദ്ദേശിച്ചോ ചെയ്യപ്പെടുന്ന തമസ് തമോ ഗുണപ്രധാനമാണ്. അപ്പോൾ ശാരീരിക, വാങ്മയ, മാനസിക തപസ്സുകൾ 3 വിധത്തിൽ ചെയ്യാൻ സാധിക്കും. അത് സത്വഗുണത്തിൽ ഭഗവാനെ സന്തോഷിപ്പിക്കാൻ വേണ്ടി ചെയ്യുകയാണെങ്കിൽ അത് സത്വഗുണത്തിലുള്ളതാണ്. രാജസിക ഗുണത്തിലുള്ളത് അവനവന്റെ സന്തോഷത്തിനും പ്രശസ്തിക്കും സ്ഥാനമാനങ്ങൾ ലഭിക്കാനുമായിട്ട് ചെയ്യുകയാണെങ്കിൽ രാജസികം. പിന്നെയോ അജ്ഞാനത്താൽ സ്വയം പീഡനം അനുഭവിച്ചു മറ്റുള്ളവർക്ക് ഉപദ്രവം ഉണ്ടാക്കാനും വേണ്ടിയിട്ട് ചെയ്യുന്ന തപസ്, അത് തമോ ഗുണപ്രധാനമാണ്. ഇനി 3 വിധത്തിലുള്ള ദാനം. ദാതവ്യം ഇതി യദ്ദാനം ദീയതേനുപകാരിണേ ദേശേ കാലേ ച പാത്രേ ച തദ്ദാനം സാത്വികം സ്മൃതം. കർത്തവ്യം എന്ന ബോധത്തോടെയും പ്രതിഫലേച്ച കൂടാതെയും ഉചിതമായ സ്ഥലത്ത് വെച്ച് വേണ്ടുന്ന കാലത്ത് അർഹിക്കുന്ന വ്യക്തിക്ക് ചെയ്യപ്പെടുന്ന ദാനം സാത്വികമാണ്. അപ്പോൾ കർത്തവ്യ ബോധത്തോടുകൂടി ദേശേ കാലേച്ച പാത്രേച്ച, ശരിയായ സമയത്ത് ശരിയായ സ്ഥലത്ത് അർഹിക്കുന്ന വ്യക്തിക്ക്, അതാണ് പ്രധാനമായിട്ടുള്ളത്. ദാനം നമ്മൾ കൊടുത്താലും നമ്മൾ നമ്മുടേതായിട്ടുള്ള ഒരു വസ്തു ത്യജിക്കുകയാണ്. പക്ഷെ എങ്കിലും സ്വീകരിക്കുന്ന ആൾ എങ്ങനെയുള്ള ആളായിരിക്കണം? അർഹിക്കുന്ന വ്യക്തിയായിരിക്കണം. ദാനം സ്വീകരിക്കാൻ അർഹതയുണ്ടോ എന്ന് നമ്മൾ പരിശോധിക്കണം. കാരണം നമ്മുടെ ദാനം സാർത്ഥവത്താകണമെങ്കിൽ, അതായത് നമ്മൾ നമ്മുടേതായിട്ടുള്ള എന്തോ ഒന്ന് ത്യജിക്കുകയാണ് ചെയ്യുന്നത്, അതിന്റെ പ്രതിഫലം ഇല്ലാതെ നമുക്ക് ലഭിക്കണമെങ്കിൽ നമ്മൾ കൊടുക്കുന്നത് അർഹിക്കുന്ന വ്യക്തിക്കായിരിക്കണം. അത് മാത്രമേ സാത്വികമാകുന്നുള്ളൂ. യത്തു പ്രത്യുപകാരാർത്ഥം ഫലമുദ്ദിശ്യ വാ പുനഃ ദിയദേശ പരിക്ലിഷ്ടം തദ്ദാനം രാജസംസ്മൃതം. ഏതെങ്കിലും ഫലം ഉദ്ദേശിച്ചുകൊണ്ടോ പ്രത്യുപകാരം പ്രതീക്ഷിച്ചോ പൂർണ്ണ സമ്മതമില്ലാതെയോ ചെയ്യുന്ന ദാനമാണ് രാജസികം. അദേശകാലേയദ്ദാനം അപാത്രേഭ്യശ്ച ദീയതേ അസത്കൃതം അവജ്ഞാതം തത്താമസമുദാഹൃതം. ഉചിതമല്ലാത്ത കാലത്തും അവിശുദ്ധമായ സ്ഥലത്തും അനർഹരായവർക്കും നൽകപ്പെടുന്ന ദാനവും പിന്നെയോ ആദരം കൂടാതെയോ അവജ്ഞതയോടെയോ നൽകപ്പെടുന്നതും താമസം എന്ന് പറയുന്നു. അപ്പോൾ ആ ദേശേ കാലേച്ച പാത്രേച്ച എന്നുള്ളതിന് നേരെ ഓപ്പോസിറ്റ് ആണ് താമസികം. അതായത് അദേശകാലേ യദ്ദാനം അപാത്രേഭ്യശ്ച ദീയതേ. ദാനം വാങ്ങിക്കാൻ അർഹതയില്ലാത്തവർക്ക് ദാനം കൊടുക്കേണ്ടുന്ന സമയത്തല്ലാതെ അനവസരത്തിൽ നമ്മൾ കൊടുക്കുകയാണെങ്കിൽ അത് താമസികമാണ്. അതുകൂടാതെ നമ്മൾ ശരിയായിട്ടുള്ള ദാനം ചെയ്യുന്നെങ്കിലും അവജ്ഞതയോടുകൂടി, അതായത് ആ ഭക്തന്മാർ നമ്മളോട് എന്തെങ്കിലും ചോദിക്കുമ്പോൾ അവജ്ഞതയോടുകൂടി, ഇവർക്ക് എപ്പോഴും ചോദിക്കാൻ മാത്രമേ അറിയുള്ളൂ എന്നുള്ള ഒരു ചിന്തയോടുകൂടി നമ്മൾ കൊടുക്കുകയാണെങ്കിൽ അവർ ഭഗവാന്റെ സേവനങ്ങൾ ചെയ്യുന്നവരാണ്, ഭഗവാന് വേണ്ടിയിട്ടാണ് ഭക്തന്മാർ നമ്മളോട് ചോദിക്കുന്നത് എന്നുള്ള ചിന്തയില്ലാതെ അവജ്ഞതയോടുകൂടി ബഹുമാനമില്ലാതെ നമ്മൾ നൽകുകയാണെങ്കിൽ ആ ദാനവും ഒരിക്കലും അതിന്റെ ഫലം നമുക്ക് നൽകുന്നില്ല, അതും താമസികമാകുന്നു എന്നാണ് ഇവിടെ പറയുന്നത്. 3 തരത്തിലുള്ള ദാനം. ദാനധർമ്മങ്ങൾ 3 തരമുണ്ട്: സാത്വികം, രാജസികം, താമസികം. സാത്വികമായ നന്മയിലുള്ള ദാനധർമ്മം അർഹരായ പരിഗണനയോടെയുള്ളതാണ്. അതാണ് ബ്രാഹ്മണരുടെയും വൈഷ്ണവരുടെയും കൈകളിൽ ദാനം ചെയ്യാൻ യോഗ്യമായിട്ടുള്ളവർ. ബ്രാഹ്മണരും വൈഷ്ണവരുമാണ് ദാനം സ്വീകരിക്കാനായിട്ട് യോഗ്യരായിട്ടുള്ളവർ. കാരണം അവർ പരമപുരുഷനെ ആരാധിക്കുന്നവരാണ്, അവരുടെ മനസ്സ് സാത്വികമായിരിക്കും. അതുകൊണ്ട് അവർ ദാനം സ്വീകരിക്കാൻ യോഗ്യതയുള്ളവരാണ്. എന്തെന്നാൽ നിങ്ങൾ അവർക്ക് നൽകുന്നതെന്തും അവർ ഭഗവാന്റെ സേവനത്തിന് ഉപയോഗിക്കും. അതുകൊണ്ട് അങ്ങനെയുള്ളവർക്ക് ദാനം ചെയ്യണം. രാജസികമായ എന്നാൽ പേരിന് വേണ്ടി, പ്രശസ്തിക്ക് വേണ്ടിയിട്ട് ഒരാൾ ദാനം കൊടുക്കുക, അതായത് ഞാൻ വലിയ ഒരു ദാനിയാണ് എന്ന് മറ്റുള്ളവർ പറയാൻ വേണ്ടിയിട്ട് ദാനം കൊടുക്കുക, അത് രാജസികമാണ്. ഉദാഹരണമായിട്ട് നൃഗരാജാവിന്റെ കഥ നമ്മൾ ഭഗവത്ഗീത ക്ലാസ്സിൽ പഠിക്കുന്നുണ്ട്. നൃഗരാജാവ് ഇതേപോലെ പുണ്യം സമ്പാദിക്കാനായിട്ട് രാജസികമായ സ്വഭാവത്തോടു കൂടി ദാനം ചെയ്യുകയും പക്ഷേ അതിന്റെ ഫലമായിട്ട് പ്രതികരണമായിട്ട് അദ്ദേഹത്തിന് ഒരു പല്ലിയായിട്ട് ജനിക്കേണ്ടതായിട്ടും വരുന്നു. ഇനി താമസികമായിട്ടുള്ള ദാനമാണെങ്കിലോ പണം എവിടേക്കാണ് പോകുന്നത് എന്ന് അറിയാത്ത ഒരാൾ, അതായത്
പ്രഭുപാദ് ഉദാഹരണം പറയുന്നു. ബോവറി സ്ട്രീറ്റിൽ, അമേരിക്കയിലെ കാര്യം പറയുകയാണ്. ബോവറി സ്ട്രീറ്റിൽ ചിലരെ പോലെ ഒരു മദ്യപൻ വന്ന് മോട്ടോർ കാർ പോളിഷ് ചെയ്യുന്നു. ആരെങ്കിലും $5 നൽകി ഉടനടി അയാൾ കുടിക്കാൻ പോകുന്നു. അതിനർത്ഥം, ഈ ദാനം അർത്ഥമാക്കുന്നത് അയാൾക്ക് മദ്യപാനത്തിന് പ്രേരണയ്ക്ക് കൊടുക്കുകയാണ്. ഒരു മദ്യപാനിക്കോ മാംസാഹാരം കഴിക്കുന്നവർക്കോ അല്ലെങ്കിൽ അതേപോലെ തമോ ഗുണത്തിൽ പ്രവർത്തിക്കുന്നവരോ ഭിക്ഷയാചിച്ചുകൊണ്ട് നമ്മുടെ അടുക്കൽ വരുമ്പോൾ നമ്മൾ എന്തെങ്കിലും കാശ് കൊടുക്കുകയാണെങ്കിൽ അവരുടെ ലഹരി പദാർത്ഥത്തിന് വേണ്ടിയിട്ട് നമ്മൾ കൊടുക്കുകയാണ് എന്ന് വരുന്നു. ലഹരി പദാർത്ഥം കഴിക്കുന്നത് പാപകർമ്മമാണ്. അപ്പോൾ നമ്മൾ അതിനെ പ്രോത്സാഹിപ്പിക്കുന്നത് പോലെയാകുന്നു. ആ ദാനം നമുക്കും പാപകർമ്മത്തെ ഉണ്ടാക്കുന്നു. അതുകൊണ്ട് ഒരിക്കലും താമസികമായിട്ടുള്ള ദാനം നമ്മൾ ഒരിക്കലും ചെയ്യരുത്. ദാനം സ്വീകരിക്കുന്നയാൾ യോഗ്യരാണോ എന്ന് നോക്കിയിട്ട് നമ്മൾ ദാനം കൊടുക്കേണ്ടതാണ്. അതിനാൽ ദാനം അത്തരം മദ്യപാനിയെ സൃഷ്ടിക്കുകയാണെങ്കിൽ അത് വളരെ അപകടകരമാണ്. ദാനം ചർമ്മം ചെയ്യുന്ന മനുഷ്യൻ കഷ്ടപ്പെടണം എന്നാണ് പറയുന്നത്. കാരണം അങ്ങനെയുള്ള താമസികമായിട്ടുള്ള ദാനം ചെയ്യുമ്പോൾ ആ ദാനം ചെയ്യുന്ന മനുഷ്യൻ അതിന്റെ പാപകർമ്മ ഫലമായിട്ട് കഷ്ടപ്പെടേണ്ടതായിട്ട് വരുന്നു. അപ്പോൾ ഇതെല്ലാം തന്നെ ഭൗതികമായ ഗുണങ്ങളുടെ സ്വാധീനത്തിൽ ചെയ്യപ്പെടുന്ന കർമ്മങ്ങളാണ്. ഇതെല്ലാം പക്ഷേ ഗുണങ്ങളുടെ പ്രഭാവത്തിൽ ചെയ്യുന്നത് കൊണ്ട് ഭഗവത് അർപ്പിതമാകുന്നില്ല. അപ്പോൾ ഈ കർമ്മങ്ങളെ എല്ലാം തന്നെ ഭഗവത് അർപ്പിതമാക്കുവാൻ വേണ്ടിയിട്ട് ഭഗവാൻ ഇവിടെ ഒരു കാര്യം അതീന്ദ്രിയമായിട്ടുള്ള കർമ്മമാക്കി മാറ്റാനുള്ള വഴി നമുക്ക് പറഞ്ഞു തരികയാണ്. ഓം തത്സദിതി നിർദ്ദേശോ ബ്രാഹ്മണാസ്ത്രിവിധഃ സ്മൃതഃ ബ്രാഹ്മണാസ്തേന വേദാശ്ച യജ്ഞാശ്ച വിഹിതാ പുരാ എന്ന് ഭഗവാൻ പറയുന്നു. അതായത് സൃഷ്ടിയുടെ ആരംഭം മുതൽക്കേ പരമമായ നിരപേക്ഷ തത്വത്തെ സൂചിപ്പിക്കാൻ വേണ്ടി ഉപയോഗിച്ചിരുന്ന 3 വാക്കുകളാണ് ഓം, തത്ത്, സത്ത് എന്നിവ. പ്രതീകാത്മകങ്ങളായ ഈ വാക്കുകൾ വേദോച്ചാരണത്തിലും യജ്ഞാനുഷ്ഠാനങ്ങളിലും ബ്രാഹ്മണൻ പരമപുരുഷന്റെ തൃപ്തിക്ക് വേണ്ടിയിട്ട് ഉരുവിട്ടു പോന്നു. അപ്പോൾ ഓം, തത്ത്, സത്ത് എന്നീ 3 വാക്കുകൾ അവ അതീന്ദ്രിയമായ ആധ്യാത്മികമായ ഭഗവാനെ ഉദ്ധരിക്കുന്ന വാക്കുകളാണ്, ഭഗവാനെ ഉദ്ബോധിപ്പിക്കുന്ന വാക്കുകളാണ്. അപ്പോൾ ആ വാക്കുകൾ മുൻകാലങ്ങളിൽ ബ്രാഹ്മണർ യജ്ഞങ്ങളും ദാനങ്ങളും തപസ്സുകളും എല്ലാം ചെയ്യുമ്പോൾ ഉപയോഗിച്ചിരുന്നു. കാരണം ഈ വാക്കുകളിലൂടെ, അതീന്ദ്രിയമായ ഈ സ്പന്ദനങ്ങളിലൂടെ അവർക്ക് ഭഗവാനെ ആവാഹിക്കാൻ കഴിഞ്ഞിരുന്നു. അതായത് ഭഗവാനെ സന്തോഷിപ്പിക്കാൻ കഴിഞ്ഞിരുന്നു. അതുകൊണ്ട് വേദോച്ചാരണത്തിലും യജ്ഞാനുഷ്ഠാനങ്ങളിലും ബ്രാഹ്മണർ പരമപുരുഷന്റെ ഭഗവാന്റെ സന്തോഷത്തിനായിക്കൊണ്ട് ഈ വാക്കുകൾ ഉരുവിട്ടിരുന്നു എന്നാണ് ഭഗവാൻ തന്നെ പറയുന്നത്. അതിൽ ഓം എന്നുള്ള വാക്ക് എങ്ങനെയാണ് ഉച്ചരിക്കുന്നത്? തസ്മാത് ഓം ഇത്യുദാഹൃത്യ യജ്ഞദാന തപ ക്രിയാഃ പ്രവർത്തന്തെ വിധാനോക്തം സതതം ബ്രഹ്മവാദിനാം. അതുകൊണ്ട് വൈദിക നിയന്ത്രണം അനുസരിച്ച് യജ്ഞദാന തപസ്സുകൾ അനുഷ്ഠിക്കുന്ന അതീന്ദ്രിയവാദികൾ പരമപുരുഷനെ പ്രാപിക്കുന്നതിനായി എപ്പോഴും ഓം എന്ന വാക്കോട് കൂടിയാണ് എല്ലാം ആരംഭിക്കുന്നത്. 8ാമത്തെ അധ്യായത്തിലും ഭഗവാൻ പറയുന്നുണ്ട്, ഷഡ്ചക്രയോഗം ചെയ്യുന്ന ഒരു ഭക്തൻ ഭഗവാന്റെ പരമപദം പോകാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യണം? തന്റെ ആ പ്രാണവായുവിനെ മൂർധന്യത്തിൽ എത്തിച്ചുകൊണ്ട് ഓം എന്നുള്ള വാക്കുച്ചരിച്ച് മനസ്സിൽ ഭഗവാന്റെ ധ്യാനത്തോടുകൂടി ആ പ്രാണവായുവിനെ ശരീരം വിടുവിക്കുകയാണെങ്കിൽ പരമധാമത്തിലേക്ക് എത്തും എന്ന് ഭഗവാൻ പറയുന്നു. അപ്പോൾ നാവിൽ ഓംകാരം വേണം, ഹൃദയത്തിൽ ഭഗവാന്റെ സ്മരണയും ഉണ്ടാകണം. ആ 2 കാര്യങ്ങളും അത്യാവശ്യമാണ്. അതുകൊണ്ട് ഇവിടെ പറയുന്നു നിരപേക്ഷ തത്വത്തെ, അതായത് പരമപുരുഷനെ അതീന്ദ്രിയവാദികൾ പരമപുരുഷന്റെ, കാരണം അവർ അതീന്ദ്രിയവാദികൾ എന്ന് പറയുമ്പോൾ അവ്യക്തിഗതവാദികളെ സൂചിപ്പിക്കുന്നു. ഭഗവാന്റെ ഭക്തന്മാർ എപ്പോഴും ഭഗവാന്റെ നാമത്തെ കുറിച്ച് അവർക്ക് അറിവുണ്ട്. ഭഗവാന്റെ അനേക നാമങ്ങളെ അവർ ഉരുവിടുന്നു. എന്നാൽ അവ്യക്തിഗതവാദികൾ ഭഗവാന് രൂപമോ ഗുണമോ നാമമോ ഒന്നുമില്ല എന്ന് വിചാരിക്കുന്നത് കൊണ്ട് അവർ ആ നിരപേക്ഷ തത്വത്തെ പ്രതിനിധീകരിക്കുവാൻ വേണ്ടിയിട്ട് ഓംകാരമാണ് ഉരുവിടുന്നത്. അപ്പോൾ അവർ ഭഗവാനെ സാക്ഷാത്കരിക്കാനായിട്ട് ഓംകാരം ഉരുവിടുന്നു എന്നാണ് ഇവിടെ ഭഗവാൻ പറയുന്നത്. ഇനി തത്ത് എന്നുള്ള വാക്കിന്റെ അർത്ഥം, അപ്പോൾ ഓം എന്നുള്ള വാക്ക് ഭഗവാനെ തന്നെ പ്രതിനിധീകരിക്കുന്നു. തത്ത് എന്നുള്ള വാക്ക് നമ്മൾ ചെയ്യുന്ന കർമ്മത്തെ അതീന്ദ്രിയമാക്കുന്നു.
തദിത്യനഭിസന്ധായ ഫലം യജ്ഞതപക്രിയഃ ദാനക്രിയാശ്ച വിവിധാഃ ക്രിയന്തേ മോക്ഷകാംക്ഷിഭിഃ. ഫലോദ്ദേശം കൂടാതെ തത്ത് എന്നുച്ചരിച്ചുകൊണ്ട് വേണം ഒരാൾ പലതരത്തിലുള്ള യജ്ഞങ്ങളും ദാനങ്ങളും ചെയ്യേണ്ടത്. ഭൗതിക ബന്ധങ്ങളിൽ നിന്നുള്ള മുക്തിയാണ് അങ്ങനെയുള്ള അതീന്ദ്രിയ പ്രവർത്തനങ്ങളുടെ ഉദ്ദേശം. അപ്പോൾ നമ്മൾ യജ്ഞം, ദാനം, തപസ് ഇവ എന്ത് കർമ്മം ചെയ്യുകയാണെങ്കിലും അവ തത്തെന്നുച്ചരിച്ചുകൊണ്ട് ചെയ്യുമ്പോൾ ആ കർമ്മങ്ങളെല്ലാം തന്നെ പരിശുദ്ധമാക്കപ്പെടുന്നു, അതീന്ദ്രിയമാക്കപ്പെടുന്നു, ഭഗവാന്റെ സന്തോഷത്തിനായിക്കൊണ്ട് ചെയ്യുന്നതാക്കപ്പെടുന്നു എന്നാണ് പറയുന്നത്. അപ്പോൾ തത്ത് എന്നുള്ള വാക്കിന്റെ അർത്ഥം തന്നെ അതീന്ദ്രിയം എന്നാണ്. ആ തത്ത് എന്നുള്ള വാക്ക് നമ്മുടെ കർമ്മങ്ങളെ എല്ലാം തന്നെ പരിശുദ്ധമാക്കുന്നു. ഇനി സത്ത് എന്ന് പറഞ്ഞാൽ ഓം തത് സദ് എന്നാണ്. അപ്പോൾ സദ് എന്നുള്ള വാക്ക് സദ്ഭാവേ സാധുഭാവേ ച സദിത്യേതത് പ്രയുഞ്ജതേ പ്രശസ്തേ കർമ്മണി തഥാ സത്ശബ്ദഃ പാർത്ഥയുജ്യതേ യജ്ഞേ തപസി ദാനേ ച സ്ഥിതിഃ സദിതി ചോച്യതേ കർമ്മ ചൈവ തദർത്ഥീയം സദിത്യേവാഭിധീയതേ. നിരപേക്ഷ തത്വമാണ് ഭക്തിപൂർവം ചെയ്യപ്പെടുന്ന യജ്ഞത്തിന്റെ ലക്ഷ്യം. അപ്പോൾ നമ്മൾ ചെയ്യുന്ന എല്ലാ അതീന്ദ്രിയ കർമ്മങ്ങളും ഭഗവാനെ സന്തോഷിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്. അതുകൊണ്ട് സത്ത് എന്നുള്ള വാക്ക് ആ നിരപേക്ഷ തത്വത്തെ അല്ലെങ്കിൽ സാക്ഷാത് ഭഗവാനെ തന്നെ സൂചിപ്പിക്കുന്നു. ആ വിധത്തിലുള്ള യജ്ഞം അനുഷ്ഠിക്കുന്നവനെയും സത്ത് എന്ന് പറയുന്നു. കാരണം ആ ഭക്തനും ഭഗവാന്റെ സന്തോഷത്തിനായിക്കൊണ്ട് ഈ കർമ്മം ചെയ്യുന്നത് കൊണ്ട് അദ്ദേഹവും പരിശുദ്ധമാക്കപ്പെടുന്നു. നിരപേക്ഷ സ്വഭാവം അനുസരിച്ചുള്ള മറ്റ് പ്രവർത്തികളെ പോലെ യജ്ഞദാന തപ കർമ്മങ്ങൾ ഭഗവത് പ്രസാദത്തിന് വേണ്ടി ചെയ്യുന്നതാണ്. അതുകൊണ്ട് ഭഗവാന്റെ സന്തോഷത്തിനായിക്കൊണ്ട് ചെയ്യുന്ന കർമ്മങ്ങളാണ്. അതുകൊണ്ട് ആ കർമ്മങ്ങളെല്ലാം അനുഷ്ഠിക്കുമ്പോൾ ഭഗവാനെ ഉദ്ദേശിച്ചുകൊണ്ട് സത് എന്നുള്ള വാക്ക് ഉച്ചരിക്കുന്നു. അപ്പോൾ ഓം എന്നുള്ള വാക്ക് ഭഗവാന്റെ നാമത്തെ കുറിക്കുന്നു. സാക്ഷാത് ഭഗവാനെ തന്നെ, ഭഗവാന്റെ പല നാമങ്ങളിൽ ഭഗവാൻ അതീന്ദ്രിയമാക്കപ്പെട്ടിട്ടുള്ള ശബ്ദമാണ് ഓംകാരം. തത് എന്നുള്ള വാക്ക് നമ്മുടെ കർമ്മങ്ങളെ പരിശുദ്ധമാക്കുന്നു. സത് എന്നുള്ള വാക്ക് സാക്ഷാത് ഭഗവാന്റെ പ്രതിനിധീകരിക്കുന്നു എന്നാണ് പറയുന്നത്. അശ്രദ്ധയാഹുതം ദത്തം തപസ്തപ്തം കൃതം ചയത് അസദിത്യുച്യതേ പാർത്ഥ നചതത് പ്രേത്യ നോ ഇഹ. അപ്പോൾ ഈ മൂന്ന് ഓം തത് സത് എന്നുള്ള വാക്കുകൾ ഭഗവാൻ ഇപ്പോൾ പറഞ്ഞു തന്നത് നമ്മുടെ കർമ്മങ്ങളെല്ലാം തന്നെ ഗുണങ്ങളുടെ സാത്വിക, രാജസിക, താമസിക ഗുണങ്ങളുടെ പ്രഭാവത്തിൽ നമ്മൾ ചെയ്യുന്ന കർമ്മങ്ങളെയെല്ലാം തന്നെ ഭഗവാന്റെ ഇഷ്ടത്തിനായിക്കൊണ്ട് സന്തോഷത്തിനായിക്കൊണ്ട് ചെയ്യുന്ന കർമ്മങ്ങളാക്കി മാറ്റാൻ വേണ്ടിയിട്ടാണ് പറഞ്ഞത്. അത് ശാസ്ത്ര നിർദ്ദേശങ്ങളിൽ ഉള്ള ഒരു പ്രവൃത്തിയാണത്, അല്ലെങ്കിൽ ഒരു വാക്കുകളാണത്. ഓം തത്സത് എന്നുള്ള വാക്ക് ഭഗവാനെ പ്രതിനിധീകരിക്കുന്നു. അത് ചെയ്തുകൊണ്ട്, അത് ഉച്ചരിച്ചുകൊണ്ട് നമ്മൾ ചെയ്യുന്ന കർമ്മങ്ങൾ അതീന്ദ്രിയമാക്കപ്പെടുന്നു എന്ന് ശാസ്ത്രങ്ങളിൽ പറയുന്നു. പക്ഷേ ഭഗവാൻ ഇവിടെ പറയുന്നു, അതിനെ വിശ്വസിക്കാതെ, ഭഗവാനിൽ വിശ്വാസമില്ലാതെ നമ്മൾ വെറും ഗുണങ്ങളുടെ പ്രഭാവത്താൽ മാത്രം നമ്മുടെ വിശ്വാസം അനുസരിച്ച് ആരാധനകൾ ചെയ്യുമ്പോൾ അത് അസത്താക്കപ്പെടുന്നു. അപ്പോൾ അർജുനന്റെ ചോദ്യം, ആദ്യത്തെ ചോദ്യം അതായിരുന്നു. അതായത് ശാസ്ത്ര പ്രമാണങ്ങളെ വിശ്വസിക്കുന്നില്ല എങ്കിലും സ്വന്തമായിട്ട് ഏതോ ഒരു വിശ്വാസം വളർത്തിയെടുത്ത് അതിന്റെ പ്രഭാവത്തിൽ ചെയ്യുന്ന കർമ്മങ്ങൾ അത് ഏത് ഗുണത്തിൽ പെടുന്നു എന്നാണ് അർജുനൻ ചോദിച്ചത്. അപ്പോൾ ഭഗവാൻ ഇവിടെ പറയുന്നു, ശാസ്ത്ര പ്രമാണങ്ങളെ അനുസരിക്കുന്നില്ല. കൂടാതെ ഭഗവാൻ ഇവിടെ പറഞ്ഞു തന്നു എങ്ങനെ നമ്മുടെ കർമ്മങ്ങളെ അതീന്ദ്രിയമാക്കാം. ഓം തത്സത് എന്ന് ഉച്ചരിച്ചുകൊണ്ട് അതിനെയും അനുസരിക്കുന്നില്ല. പിന്നെയോ ഗുണങ്ങളുടെ പ്രഭാവത്തിൽ മാത്രം നമ്മൾ കർമ്മങ്ങൾ ചെയ്യുകയാണെങ്കിൽ അത് ഇഹലോകത്തിലും പരലോകത്തിലും നമുക്ക് ഒരു പുണ്യവും പ്രദാനം ചെയ്യുന്നില്ല, ഒരു ഗുണവും ഉണ്ടാക്കുന്നില്ല, അസത്താക്കപ്പെടുന്നു. അശ്രദ്ധയ, അതായത് ശ്രദ്ധ, വിശ്വാസമില്ലാതെ, അശ്രദ്ധയ എന്ന് പറയുമ്പോൾ ഭഗവാനിൽ വിശ്വാസമില്ലാതെ, ഹുതം ദത്തം തപസ്തപ്തം കൃതം ചയത്, ആ ഭഗവാനിൽ വിശ്വാസമില്ലാതെ ചെയ്യപ്പെടുന്ന തപസ്, യജ്ഞം, ദാനം, തപസ് മുതലായിട്ടുള്ള ആധ്യാത്മിക കർമ്മങ്ങൾ നമ്മൾ എത്രമാത്രം ചെയ്താലും ഭഗവാനിൽ വിശ്വാസമില്ല, ഭഗവാന്റെ ഉപദേശങ്ങളെ അനുസരിക്കുന്നുമില്ല എന്നുണ്ടെങ്കിൽ അസത് ഇത്തുച്യതേ, അത് അസത്താണ് എന്ന് പറയപ്പെടുന്നു. അതായത് അതൊരിക്കലും തന്നെ അതീന്ദ്രിയമാക്കപ്പെടുന്നില്ല എന്ന് പറയുന്നു. നചതത് പ്രേത്യ നോ ഇഹ, അതിന്റെ ഫലം
ഈ ലോകത്തിലും ലഭിക്കുന്നില്ല, പരലോകത്തിലും ലഭിക്കുന്നില്ല. വാസ്തവത്തിൽ പുണ്യകർമ്മങ്ങൾ ചെയ്യുമ്പോൾ അതിന്റെ ഫലമായിട്ട് നമുക്ക് നമ്മുടെ പാപകർമ്മങ്ങളെ ഇല്ലാതാക്കാൻ സാധിക്കും. പക്ഷേ ആ പുണ്യകർമ്മങ്ങൾ എങ്ങനെ ചെയ്യണം? ഓം തത്സത് എന്ന് ഉച്ചരിച്ചുകൊണ്ട് ഭഗവാന്റെ സന്തോഷത്തിനായിക്കൊണ്ട് ചെയ്യണം. എങ്കിൽ മാത്രമേ അത് നമുക്ക് പുണ്യകർമ്മമായിട്ട് നമുക്ക് ഫലം പ്രദാനം ചെയ്യുന്നുള്ളൂ. അപ്പോൾ 2-ാമത്തെ അധ്യായത്തിൽ ഭഗവാൻ പറഞ്ഞു, വേദവാദരഥഃ പാർത്ഥ, വേദങ്ങളെല്ലാം പഠിച്ച് അതിന്റെ ഫലമായിട്ട് പുണ്യകർമ്മങ്ങൾ ചെയ്ത് ഉപരിലോകങ്ങളിലേക്ക് പോകാൻ ആഗ്രഹിക്കുന്നവർ, കാമ്യകർമ്മങ്ങൾ ചെയ്യുന്നവർ, അവരെ കുറിച്ച് ഭഗവാൻ പറഞ്ഞു. പക്ഷേ അവർ ഭഗവാനെ കുറിച്ച് അവർക്കറിയാം, ഭഗവാന്റെ സന്തോഷത്തിനാണ് അവർ ഈ കർമ്മങ്ങൾ ചെയ്യുന്നത്. പക്ഷേ അവർ അതിന്റെ ഫലം ആഗ്രഹിക്കുന്നു എന്ന് മാത്രം. ഉപരിലോകങ്ങളിലേക്ക് അവർ പോകാൻ ആഗ്രഹിക്കുന്നു, അതിനുള്ള പ്രക്രിയകൾ വേദങ്ങളിലുണ്ട്, അതനുസരിച്ച് അവർ പ്രവർത്തിക്കുന്നു, അതുകൊണ്ട് അവർക്ക് അതിന്റെ ഫലം ലഭിക്കുന്നു. പക്ഷെ ഇവിടെ ഭഗവാൻ പറയുന്നത്, ഭഗവാനിൽ വിശ്വാസമേ ഇല്ല, ഭഗവാനെ കുറിച്ച് അറിയില്ല, ഭഗവാനിൽ വിശ്വാസമില്ല, കൂടാതെ തങ്ങളുടെ സ്വന്തം വളർത്തിയെടുത്ത വിശ്വാസത്തിന്റെ ബലത്തിലാണ് ഓരോ കാര്യങ്ങൾ ചെയ്യുന്നത്. അപ്പോൾ അത് അസത്തായിട്ട് പോകുന്നു. എത്രമാത്രം പുണ്യകർമ്മങ്ങൾ ചെയ്താലും അതിന്റെ ഫലം ഒരിക്കലും ലഭിക്കുന്നില്ല. കാരണം ഭഗവാനിൽ വിശ്വാസമില്ലാതെ ഭഗവാന്റെ സന്തോഷത്തിനായിക്കൊണ്ട് ചെയ്യാത്തത് കൊണ്ട് എന്നാണ് ഇവിടെ പറയുന്നത്. അതിന് ഒരിക്കലും സാഫല്യം ലഭിക്കുന്നില്ല എന്ന് ഇവിടെ ഭഗവാൻ പറയുന്നു. പ്രഭുപാദ പറയുന്നത്, ആധ്യാത്മികമായ ഒരു ലക്ഷ്യവും ഇല്ലാതെ ചെയ്യപ്പെടുന്നത് എന്തും, യജ്ഞമായാലും ദാനമായാലും തപസ്സായാലും നിഷ്പ്രയോജനമാണ്. കൃഷ്ണാവബോധത്തോടെ പരമപുരുഷന് വേണ്ടി അനുഷ്ഠിക്കപ്പെടണം ഏത് കർമ്മവും. വിശ്വാസമില്ലാതെയും ശരിയായ നിർദ്ദേശം അനുസരിച്ചല്ലാതെയും ചെയ്യുന്നതിന് സാഫല്യമില്ല. വൈദിക ഗ്രന്ഥങ്ങളെല്ലാം ഭഗവാനിൽ വിശ്വസിക്കണം എന്ന് ഉപദേശിക്കുന്നു. വേദവിഹിതങ്ങളായ കർമ്മങ്ങളുടെ എല്ലാം പരമമായ ലക്ഷ്യം കൃഷ്ണനെ അറിയുക എന്നതാണ്. ഈ പ്രമാണം അനുസരിക്കാത്തവർക്ക് ആർക്കും വിജയലബ്ധിയില്ല എന്നാണ് ഇവിടെ പ്രഭുപാദ പറയുന്നത്. അപ്പോൾ നമ്മൾ ഏത് കർമ്മങ്ങൾ ചെയ്യുകയാണെങ്കിലും ഏറ്റവും സാഫല്യം തരുന്ന അല്ലെങ്കിൽ ശ്രേഷ്ഠമായിട്ടുള്ള കർമ്മം എന്നുള്ളത് ഭഗവാന്റെ സന്തോഷത്തിനായിക്കൊണ്ട് എല്ലാ കർമ്മങ്ങളും അർപ്പിക്കുക എന്നാണ്. പക്ഷേ അത് നമുക്ക് ചെയ്യാൻ സാധിക്കുന്നില്ല. നമ്മൾ ചെയ്യുന്ന കർമ്മത്തിന്റെ ഫലം ആഗ്രഹിക്കുന്നു എന്നുണ്ടെങ്കിലും ഭഗവാന്റെ സന്തോഷത്തിനായിക്കൊണ്ട് തന്നെ ചെയ്യുക, അതിന്റെ ഫലം നമ്മൾ സ്വീകരിക്കുക. അല്ലാതെ ഒരിക്കലും ഭഗവാനിൽ വിശ്വാസമില്ലാതെയും ഭഗവാനെ സന്തോഷിപ്പിക്കാൻ അല്ലാതെയും സ്വന്തം താല്പര്യത്തിന് വേണ്ടി മാത്രം ചെയ്യുന്നത് ഒരിക്കലും നമുക്ക് ആത്മീയമായിട്ടുള്ള പ്രയോജനം നൽകുന്നില്ല എന്നാണ് ഈ അധ്യായത്തിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഹരേ കൃഷ്ണ. ആർക്കെങ്കിലും എന്തെങ്കിലും സംശയം